प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 28 നിർത്തിയത്. എങ്ങനെയാണ് നാരദ് മുനിക്ക് ആ ഒരു ദർശനം കിട്ടുന്നത് അല്ലെ? ഭഗവാന്റെ അല്ലെ ധ്യാനത്തിലിരിക്കുമ്പോ ഭഗവാന്റെ ദർശനം കിട്ടുന്ന ഉടനെ തന്നെ ആ ഭഗവാന്റെ ആ രൂപം പിന്നെ അപ്രത്യക്ഷമാകുന്നു. അത് കഴിഞ്ഞിട്ട് നാരദ് മുനിക്ക് വല്ലാത്തൊരു വിഷമവും അതൊക്കെ വരുന്നു. എന്നിട്ട് കാരണം ഇത് ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്? എന്തിനു വേണ്ടിയിട്ടായിരുന്നു ചെയ്തത് അങ്ങനെ അപ്രത്യക്ഷമായത്? വിശ്വാസം കൊണ്ടുവന്ന് ഭക്തിയുടെ സേവനത്തിൽ തീവ്രമായി ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു വിരഹം കൂട്ടാൻ വേണ്ടിട്ട് അല്ലെ? ഇന്ന് രാവിലെ നാമകൃഷ്ണപ്രഭുയുടെ ഭാഗത്തെ ക്ലാസ്സിൽ അതായിരുന്നു അവന്റെ വിരഹത്തിനെ കുറിച്ചിട്ട്. അപ്പൊ പറഞ്ഞു ഗോസ്വാമിമാർ എങ്ങനെയാണോ ചൈതന്യ മഹാപ്രഭുവിന്റെ വിരഹത്തിൽ, അല്ലെങ്കിൽ ഹരിദാസ് ഠാക്കൂർ എങ്ങനെയാണോ ചൈതന്യ മഹാപ്രഭുവിന്റെ വിരഹത്തിൽ ജീവിച്ചത്, അല്ലെ ഗോപിമാര് ഭഗവാന്റെ വിരഹത്തിൽ ജീവിച്ചത്. അപ്പം അത് ഭക്തി ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തീവ്രമായി ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ അങ്ങനെ ചെയ്തതാണ്. പക്ഷെ അടുത്ത ജന്മം, എന്നിട്ട് ഒരു വാഗ്ദാനം കൂടെ ഭഗവാൻ നൽകുന്നത് വെച്ചാൽ അടുത്ത ജന്മം എനിക്ക് എന്നെ കാണാൻ പറ്റും എന്നുള്ള രീതിയിൽ അടുത്തത് നാരദ് മുനിക്ക് ഒരു അതീന്ദ്രിയ ശരീരം ലഭിക്കുന്നത് വരെയാണ് നമ്മൾ കണ്ടത്. 28ാമത്തെ ശ്ലോകത്തില് എങ്ങനെയാണ് അടുത്ത ജന്മം അതീന്ദ്രിയമായ ശരീരം. അപ്പൊ ഇതിലെന്താ നാരദ് മുനിയുടെ ഇപ്പൊ ഇന്ന് മാതാജി ഇപ്പൊ ഒരു പറഞ്ഞാൽ അടുത്ത ജന്മെങ്കിലും നമ്മൾ എങ്ങനെയാണ് ഭക്തിയിൽ ജീവിച്ചാൽ മതി. അപ്പം ശൂദ്രപുത്രനായിട്ട് നാരദ് മുനി ജീവിച്ചിരുന്ന സമയത്താണ് ഭക്തി വേദാന്തികളുടെ സേവനം ചെയ്തത്, ഭക്തിയുടെ സേവ ചെയ്തത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് അടുത്ത ജന്മം ആരായി? ഒരു അതീന്ദ്രിയ ശരീരം ലഭിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? സ്വല്പം അഭ്യസ ധർമ്മസ്യ ത്രായതേ മഹതോപായ. അതായത് എത്ര നമ്മൾ ഭക്തി ചെയ്താലും അതൊരിക്കലും നഷ്ടമല്ല. പക്ഷെ ഈ ജന്മം നമ്മൾ എത്ര പഠിച്ച് ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പഠിച്ച് ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കി അതൊന്നും നമുക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. ആകെ കൊണ്ടുപോകാൻ പറ്റുന്നത് ആരാ? കർമ്മഫലങ്ങളും പിന്നെ ഭക്തി, നമ്മൾ ചെയ്ത ഭക്തി. ആ കർമ്മഫലം തന്നെ ഇല്ലാണ്ടാക്കാൻ ഭക്തിക്ക് പറ്റും. ഭക്തി അത്രയും ആ കർമ്മമാണ്, അത്രയും ശക്തമുള്ളതാണ്. അപ്പം നാരദ് മുനിയുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? കഴിഞ്ഞ ജന്മം ഭക്തിയുടെ സേവനം ചെയ്തിട്ട് അതിന്റെ അടുത്ത ജന്മം തന്നെ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റി അല്ലെ? ഇപ്പൊ മാതാജി പറഞ്ഞ ഈ ജന്മം ചിലപ്പോ മോക്ഷം കിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പോകില്ലായിരിക്കും. ഇതുപോലെ തന്നെ പ്രഭുപാദരുടെ ശിഷ്യ ഇവിടെ വന്നപ്പം എന്നോട് പറഞ്ഞു, നമ്മോട് ചോദിച്ചു ആരൊക്കെ ഈ ജന്മം തിരിച്ചു പോകും? ഞാൻ കൈ ഉയർത്തിയില്ല. ഈ ജന്മം പോയാൻ എന്താ പറയാ, അനർത്ഥങ്ങൾ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുക, എങ്ങനെ അനർത്ഥ നിവൃത്തിയൊക്കെ കഴിഞ്ഞ് ശുദ്ധനാമൊക്കെ ജപിച്ച് ശുദ്ധഭക്തനായിട്ട് എങ്ങനെ തിരിച്ചു പോകാനാ? അപ്പൊ മാതാജി പറഞ്ഞു ആ ആഗ്രഹം നമുക്ക് ഉണ്ടാവണം. നമുക്ക് യോഗ്യത ഉണ്ടാവില്ല, പക്ഷെ ആ ആഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ആ ആഗ്രഹം മുകുന്ദ എന്ന് പറഞ്ഞൊരു മുകുന്ദ അല്ലെ? മുകുന്ദ എന്ന് പറഞ്ഞ ഒരു അസോസിയേറ്റ് ഉണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്. പക്ഷെ ആ മുകുന്ദ എന്ന് പറഞ്ഞ ആള് മായാവാദികളുടെ കൂടെയും പോകും, ഭക്തന്മാരുടെ കൂടെയും പോകും. അങ്ങനെ പോകുന്നത് ശരിയാണോ? രണ്ടുപേരുടെ കൂടെയും, മായാവാദികളുടെ കൂടെയും ഭക്തന്മാരുടെ കൂടെയും പോകുന്നത് ശരിയാണോ? അതായത് മായാവാദികളോട് പോയി കഴിഞ്ഞാൽ മായാവാദികൾ എന്താ പറയാ? ഭഗവാന്റെ രൂപമില്ല. അപ്പൊ നിങ്ങൾ മായാവാദികളോട് കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളും അത് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു മാതാജി അങ്ങനെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ അതെ അതെ എന്ന് പറഞ്ഞാൽ തന്നെ കർമ്മഫലം കിട്ടുന്ന പറയുന്നത്. എന്തെങ്കിലും അവർ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ. അതുപോലെ മായാവാദികളിലൂടെ നമ്മുടെ കൂടിയാലും എന്താകും? നമ്മളും മായാവാദികളെ പോലെയാവും. അല്ലെങ്കിൽ ആ വ്യക്തി മായാവാദികളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായ? മായാവാദികളോട് ശരിയാ ഭഗവാന്റെ രൂപമില്ല എന്ന് പറയും. ഒരു വെച്ചല്ലേ മായാവാദികളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ പിന്നീട് ഭക്തന്മാരോട് കൂടെ വന്നിട്ട് പറയും ഭക്തന്മാര് പറയുന്നതാ കറക്റ്റ്, മായാവാദികൾ പറഞ്ഞതല്ല കറക്റ്റ്, ഭക്തന്മാര് പറഞ്ഞതാ കറക്റ്റ് പറയും. അപ്പൊ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് എന്തായി? അദ്ദേഹത്തിന് മഹാപ്രഭുവിന് വളരെ ദേഷ്യം വന്നു ആ വ്യക്തിനോട്. കാരണം ഭക്തന്മാരോടും വരുന്ന മായാവാദികളുടെ മായാവാദി ഭാഷ്യശുനിലെ മഹാപ്രഭു എന്താ പറയില്ലേ? മായാവാദി ഭാഷ്യശുനിലെ ഹൊയ സർവനാശ്. മായാവാദികളുടെ ഭാഷ്യം കേട്ടാ എല്ലാം നശിക്കും എന്ന് പറയുന്നു. ഹൊയ സർവനാശ്, അതായത് എല്ലാം ഇല്ലാണ്ടാകും. നമുക്ക് അത് നമ്മള് മായാവാദികൾ പറയുന്നത് കേൾക്കാൻ പാടില്ല എന്നാണ്. അവൈഷ്ണവാമുഖാതീർണം ഭൂതം ഹരികഥാമൃതം ശ്രവണം നൈവ കർത്തവ്യം സർപ്പോ തിഷ്ഠയഥാപയ. ശ്രവണം നൈവ കർത്തവ്യം. ഒരിക്കലും നമ്മൾ അവൈഷ്ണവര് പറയുന്ന
ഹരികഥാമൃതം കേൾക്കാൻ പാടില്ല. അത് എന്തിനോടാണ് താരതമ്യപ്പെടുത്തുന്നത്? എന്തിനോടായിരിക്കും? വിഷം കലർന്ന വിഷം കലർന്ന പാൽ. അല്ലെ? ഒരു പാമ്പ്, സർപ്പം, അത് പാല് കുടിച്ചു കഴിഞ്ഞാൽ അവിടെ അതിൽ ഫുള്ള് വിഷാവും. സ്ലൈഡ്സ് മിസ്സിംഗ് ആണ്. 29 മുതൽ 38 വരെയുള്ള സ്ലൈഡുകളില്ല. അപ്പൊ ഞാൻ വേദാബേസ് ജസ്റ്റ് മലയാളത്തിൽ ഒന്ന് ജസ്റ്റ് ആക്കി ട്രാൻസ്ലേഷൻ വായിച്ചു പോവാം. അപ്പൊ ഇതില് എന്താ പറയുന്നത്, നമ്മൾ മായാവാദികളെ കുറിച്ച് കേൾക്കാൻ പറ്റില്ല. അപ്പൊ ഈ മുകുന്ദ എന്ന് പറഞ്ഞത് മായാവാദികളുടെ അടുത്തും പോകും, അവിടെയും നല്ല പേരെടുക്കും. എന്നിട്ട് ഭക്തന്മാരുടെ അടുത്ത് വന്നിട്ട് ശരിയാ മായാവാദികൾ പറയുന്നത് തെറ്റാണ്, ഭക്തന്മാര് പറയുന്നത് കറക്റ്റ്. അപ്പൊ അത് തെറ്റല്ലേ, രണ്ട് തോണിയിൽ കാലിടുന്ന പോലെ. അതായത് മായാവാദികൾ കൃഷ്ണ അപരാധി എന്നാണ് മഹാപ്രഭു പറയാറ്. ഭഗവാന് നല്ല രൂപമുണ്ട്, എന്നിട്ട് അവർ ആ രൂപം ഇല്ല എന്ന് പറയുന്നത് പോലെ. അതിനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹാപ്രഭു ഒരു കാര്യം ചെയ്തു. എന്താണെന്നറിയോ? എന്ത് കാര്യം ചെയ്തെന്നറിയോ ആ മുകുന്ദനോട്? മഹാപ്രകാശ് ലീല എന്ന് പറഞ്ഞാൽ എന്താ? മഹാപ്രകാശ് ലീല തോന്നുന്നു നിങ്ങൾക്ക് ചൈതന്യ ചരിതാമൃതം വായിക്കാൻ തുടങ്ങണം. ഇത് ഭാഗവതത്തിന് ഇത് കഴിയട്ടെ. പക്ഷെ അങ്ങനെ കഴിയാൻ നിൽക്കണ്ട, നമുക്ക് ഇപ്പോഴേ വായിക്കാൻ തുടങ്ങാം, കുറച്ച് ലീലകളൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ മഹാപ്രഭു കൃഷ്ണനാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് വിശ്വരൂപം അദ്വൈതാചാര്യർക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു. അതാണ് മഹാപ്രകാശ് ലീല. ആരെ വീട്ടിലാ? ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് എല്ലാ ദിവസവും സന്ധ്യകളില് സങ്കീർത്തനം നടത്തുമായിരുന്നല്ലോ. ആ സമയത്ത് ഒരു മഹാപ്രകാശ് ലീല എന്ന് പറഞ്ഞിട്ട് മഹാപ്രഭു ഒരു സിംഹാസനത്തിൽ ഇരുന്നിട്ട് വിശ്വരൂപം കാണിച്ചു കൊടുത്തു. കുറച്ചു പേർക്ക് മാത്രം, ശുദ്ധ ഭക്തന്മാർക്ക്. കാരണം അദ്ദേഹമാണ് ഭഗവാൻ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എല്ലാവരെയും ഉള്ളിൽ കയറ്റി. പക്ഷെ ഈ മുകുന്ദനെ മാത്രം ഭഗവാൻ ദർശനം കൊടുത്തില്ല, അല്ലെ മഹാപ്രഭു കയറ്റിയില്ല. മഹാപ്രഭു പറഞ്ഞു, അവൻ അപരാധിയാണ്, അവൻ തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷയായിട്ട് ഞാൻ അവന് ദർശനം കൊടുക്കില്ല. ഈ ജന്മം ഈ ജന്മം ഞാൻ കൊടുക്കില്ല എന്ന് പറയും. ഈ ഒരു ജന്മം അവന് എന്റെ ദർശനം കിട്ടില്ല. മുകുന്ദക്ക് വല്ലാത്ത വിഷമാവും. മുകുന്ദ ചോദിക്കും, പിന്നെ എപ്പോഴാ എനിക്ക് ഇനി ദർശനം കിട്ടാ? അപ്പൊ പറയും, ഈ 10 കോടി ജന്മം കഴിഞ്ഞിട്ട് മാത്രമേ നിനക്കിനി 10 മില്യൺസ് എന്നാ പറയാ, അത്രയും ജന്മം കഴിഞ്ഞിട്ട് നിനക്കിനി ദർശനം കിട്ടും മഹാപ്രഭുവിന്റെ. ഇത് കേട്ട ഉടനെ എല്ലാവർക്കും സങ്കടമായി. 10 കോടി ജന്മം, എത്ര ജന്മം എടുക്കണം ഇനി, എത്രയും വെയിറ്റ് ചെയ്യണം. പക്ഷെ മുകുന്ദ എന്താ ചെയ്തതെന്ന് വെച്ചാ, ആഹ്ലാദത്തില് അവിടെ ഭയങ്കര നൃത്തം വെക്കാൻ തുടങ്ങി. ഭയങ്കര സന്തോഷം. എല്ലാരും ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ സന്തോഷിക്കുന്നത്? 10 കോടി ജന്മം കഴിഞ്ഞിട്ട് നിനക്കിനി ദർശനം കിട്ടുമല്ലോ. 10 കോടി ജന്മം കഴിഞ്ഞാലേ എനിക്ക് ദർശനം കിട്ടുമല്ലോ, അത് മതി. അത് അങ്ങനെ പറഞ്ഞല്ലോ മഹാപ്രഭു. അത് തന്നെ എനിക്ക് ഭാഗ്യം. ഞാൻ എത്ര ജന്മം വേണമെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യാം, പക്ഷെ എനിക്ക് മഹാപ്രഭുയുടെ ദർശനം എനിക്ക് കിട്ടിയാ മതി എന്നാണ്. ഇത് അറിഞ്ഞ ഉടനെ ഇങ്ങനെ ചൈതന്യ മഹാപ്രഭു അറിഞ്ഞു, മുകുന്ദ ഇങ്ങനെ നൃത്തം വെക്കുകയാണ് സന്തോഷത്തിൽ എന്ന് പറഞ്ഞപ്പാടും മുകുന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ആ പറഞ്ഞതിൽ വിശ്വാസം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ ആ വാക്കിൽ വിശ്വാസമുണ്ട്, അതിന്റെ അർത്ഥം നിനക്ക് ഭഗവാന്റെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഈ ജന്മം തന്നെ മോക്ഷം നൽകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോക്ഷം കൊടുത്തു. അപ്പം ആഗ്രഹമാണ് നമുക്ക് വേണ്ടത്, തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ. എന്താ പറയാ, അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഭഗവാൻ ശുചിനാം ശ്രീമതാം ഗേഹി എന്ന് പറഞ്ഞിട്ട് ചെറുപ്പത്തിലെ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തരും, നമ്മുടെ ആഗ്രഹം അനുസരിച്ചിട്ട്. പക്ഷെ ഭക്തി ഒരിക്കലും നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കുറെ ലേറ്റ് ആയിട്ടാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്നത്, നേരത്തെ വരണമായിരുന്നു. അതൊക്കെ നമ്മുടെ കർമ്മബലാണ്, അല്ലെ? കർമ്മം, ഒരുപാട് കർമ്മം തീരേണ്ടതുണ്ടായിരുന്നു, അതൊക്കെ തീർന്ന് പിന്നെ എന്താ പറയാ, സുഹൃതം, അജ്ഞാത സുഹൃതം വരണം. സുഹൃതി ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കൃഷ്ണാവബോധത്തിൽ വരാൻ പറ്റൂ. അപ്പൊ അങ്ങനെ വന്നു. ഇനി വന്നു കഴിഞ്ഞിട്ടാകുമ്പം ഇനി സീരിയസ് ആവണം എന്ന് പറയും. അതായത് നമ്മള് ഒരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ട് നിങ്ങൾക്ക്, അത് 3 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ 1 മണിക്കെങ്കിലും പോയി റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ 12 മണിക്ക് നിങ്ങൾ എണീക്കും, നേരത്തെ കിടക്കും. അപ്പൊ അതുപോലെ ഒരു എമർജൻസി പോലെ കണ്ടിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിട്ട് ചെയ്യണം. ഇപ്പൊ ഒരുപാട് പേര് ഞാൻ അറിഞ്ഞു മലയാളത്തില് ദീക്ഷ എടുക്കാത്തത് മെയിൻ കാരണം കുറെ പേര് രാവിലെ എണീക്കാറില്ല. മംഗളാരതി, ഒരു മാതാജി എന്നോട് പറഞ്ഞു, മംഗളാരതി കാണുന്നത് രാവിലെ 10 മണിക്ക് അത്രേ, യൂട്യൂബിൽ കാണും മംഗളാരതി. ഞാൻ പറഞ്ഞു, മംഗളാരതി കാണാൻ ആ സമയത്ത് കാണണം, മംഗളാണത്. എന്താ പറയാ, 1.5 മണിക്കൂർ അല്ലെ, സൂര്യോദയത്തിന് 1.5 മണിക്കൂർ മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എണീച്ചാൽ അവിടെ ശുദ്ധ സത്വഗുണമാണ് ഉള്ളത്. ആ സമയത്ത് നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ അത് എത്രയോ ഭയങ്കര എഫക്റ്റ് ഉണ്ടാവും, ക്വാളിറ്റി നന്നായിട്ട് ജപിക്കാൻ പറ്റും. പക്ഷെ ആ സമയത്ത് തന്നെ എണീക്കാനുള്ള ശീലം നമുക്ക് വളർത്തിയെടുക്കണം. അത് എപ്പോഴാ ഉണ്ടാവുക? നമ്മൾ സീരിയസ് ആവണം ഭക്തിയില്. നമുക്ക് നന്നായിട്ട് ഭക്തി ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരു ആഗ്രഹവും
നമുക്ക് ഉണ്ടാവണം. അപ്പൊ 29-ാമത്തെ ശ്ലോകത്തില് എന്തോ സ്ലൈഡ് മിസ്സിംഗ് ആണ്. 10 ശ്ലോകത്തിന് 29 38 വരെ ഇന്ന് നമുക്ക് ഈ അധ്യായം തീർക്കാം. അടുത്ത ആഴ്ച പരീക്ഷയ്ക്ക് റെഡിയാണോ എല്ലാരും? ഇതിൽ ശ്ലോകം ഇല്ലല്ലോ അല്ലേ? ശ്ലോകം ഉണ്ടോ? ഇല്ല. 3-ാം തീയതി പരീക്ഷ വെക്കട്ടെ, ജനുവരി 3. റെഡിയാണോ? രേഷ്ണ ആരും ഒന്നും പറയുന്നില്ല. ഡിസംബർ 3 അല്ലേ? ഡിസംബർ 3. ഡിസംബർ 3 അടുത്ത ആഴ്ച. അപ്പൊ എല്ലാവരും വായിക്കുക. ഇതിന്റെ ഭാവാർത്ഥം ഇരുന്ന് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ എല്ലാ ഉത്തരങ്ങളും കിട്ടും. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതില് ഒന്നാം സ്കന്ധം 6-ാം അധ്യായം 29-ാമത്തെ ശ്ലോകം. കൽപ്പാന്ത ഇതമാധായ ശയനേ അംബസി ഉദന്വത ശിശൈഷോർ അനുപ്രാണം വിവിഷേ അന്തർ അഹം വിഭോ. ഇപ്പം അതിൽ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാവും, കാരണം ഞാൻ ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതുകൊണ്ട്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? യുഗാന്ത്യത്തിൽ പരമദിവത പുരുഷനായ ഭഗവാൻ നാരായണൻ സർവ സംഹാരകരമായ പ്രളയജലത്തിൽ ശയിക്കുമ്പോൾ ബ്രഹ്മാവ് സർവ സൃഷ്ടി ഘടക സമേതനായി ഭഗവാനിൽ പ്രവേശിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഞാനും ഭഗവാന്റെ നിശ്വാസത്തിലൂടെ പ്രവേശിച്ചു. അപ്പം ഇതില് പ്രളയം അല്ലെ, പ്രളയം വരുമ്പോഴാണ് എല്ലാം ഇല്ലാതാകുന്നത്, അല്ലെങ്കിൽ ജലത്തിൽ കിടക്കുമ്പോൾ ആ നാരായണൻ ഏത് ജലത്തിലാണ് ഭഗവാൻ അവിടെ കിടക്കുന്നത്? എവിടെയാണ്? ഏത് ജലത്തിന്റെ പേരെന്താ? കാരണദൈഷായി വിഷ്ണു അല്ലെ. അപ്പൊ ഇതാണ് മഹാവിഷ്ണു, അല്ലെങ്കിൽ കാരണദൈഷായി വിഷ്ണുവാണ് നമുക്ക് എന്താ പറയുക സൃഷ്ടി ഇതെല്ലാം നടത്തുന്നത്. അപ്പം പക്ഷെ അവിടെ സംഹാരം നടക്കുമ്പോൾ സൃഷ്ടി അങ്ങനെ തന്നെ, സൃഷ്ടി നടക്കുന്നത് എന്താ പറയാ കാരണദൈഷായി വിഷ്ണു. സംഹാരം എവിടെയാണ് നടക്കുന്നത്? എവിടത്തേക്കാണ് എല്ലാ ഭൂഖണ്ഡങ്ങളും പോകുന്നത്? അല്ലെങ്കിൽ സ്വർഗം, നരകം, ഭൂർലോകം, ഏതിലേക്കാണ് പോകുന്നത്? പക്ഷെ ഏത് സമുദ്രത്തിലേക്കാണ് പോകുന്നത്? ഗർഭോദശായി സമുദ്രത്തിലേക്കാണ് പോവുക, താഴേക്ക്. അപ്പൊ അതില് പൂർണ്ണമായ എന്താ പറയാ ടോട്ടൽ ഡിവാസ്റ്റേഷൻ, അല്ലെ പൂർണ്ണമായ വിനാശം, അല്ലെങ്കിൽ പകുതി വിനാശം എന്ന് പറയും. അതിന്റെ അർത്ഥം അറിയോ? പൂർണ്ണമായ പ്രളയം അല്ലെങ്കിൽ പകുതി പ്രളയം. അങ്ങനെ കേട്ടിട്ടുണ്ടോ? 2 വിധത്തിൽ പ്രളയം നടക്കും വിനാശ സമയത്ത്, എല്ലാം ഭഗവാൻ അവസാനിപ്പിക്കുന്ന സമയത്ത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോ പകുതി. ആ പകുതി എന്ന് പറയുമ്പം എന്താ അതിന്റെ അർത്ഥം? ഏതൊക്കെ ലോകങ്ങൾ അവിടെ നിൽക്കും, ഏതൊക്കെ ലോകങ്ങള് ഗർഭശായി സമുദ്രത്തിന്റെ അടിയിലേക്ക് പോകും? ബ്രഹ്മാവ് പോവില്ല, അതുവരെ ഉള്ളത്. ബ്രഹ്മാവ് ഏത് ലോകത്താ ഉള്ളത്? ബ്രഹ്മലോകത്തിന്റെ വേറെ പേരെന്താ? സത്യലോകം. സത്യലോകം കഴിഞ്ഞപ്പാട് ഏതാ? ജനലോകം, മഹർലോകം അല്ലെ. അപ്പൊ ഇങ്ങനെ ടോട്ടൽ ഡിവാസ്റ്റേഷൻ അല്ലെങ്കിൽ ഫുള്ളായിട്ട് പ്രളയം നടക്കുമ്പോൾ എല്ലാ ഭൂഖണ്ഡങ്ങളും ഗർഭദശ സമുദ്രത്തിൽ പോകും. പക്ഷേ പാർഷ്യൽ അല്ലെങ്കിൽ പകുതി വിനാശ സമയത്ത് ബ്രഹ്മാവ് പോകില്ല, ബ്രഹ്മാവ് അവിടെ ഉണ്ടാവും. പക്ഷെ ഇവിടെ എന്താ നടക്കുന്നത്? ബ്രഹ്മാവും എല്ലാ സൃഷ്ടിഘടകങ്ങളോട് കൂടി ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. ബ്രഹ്മാവും പോയി. അതിന്റെ അർത്ഥം പൂർണ്ണമായ പ്രളയം ആ സമയത്ത്. അപ്പൊ ആ സമയത്ത് ബ്രഹ്മാവും ഭഗവാനിലേക്ക് പോയി എന്ന് പറയുന്ന സമയത്ത് ആരെ പോയി? നാരദ് മുനിയും ഭഗവാന്റെ ശാസ്ത്രത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ വാസുദേവ പുത്രനായി, അതായത് വസുദേവ പുത്രനായോണ്ട് വാസുദേവൻ എന്നുള്ള പേര് ഭഗവാന് വന്നു. അപ്പം ഈ ശുദ്ധ സത്വഗുണത്തിനെ വാസുദേവ ഗുണം എന്നും കൂടെ പറയും. അതെന്തുകൊണ്ടാ? ശുദ്ധ സത്വഗുണം, വാസുദേവ ഗുണം. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം കേട്ടിട്ടുണ്ടോ? സത്വം വിശുദ്ധം, വിശുദ്ധമായ ഗുണമാണത്. പക്ഷെ വസുദേവ ശബ്ദിതമാണത്. വസുദേവൻ 4-ാം സ്കന്ധം 3-ാം അധ്യായം 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. അപ്പൊ അതുകൊണ്ട് ആ വിശുദ്ധ സത്വത്തിനെ വസുദേവ ശബ്ദം എന്താ പറയുന്നത്? എന്തുകൊണ്ടാ? അറിയോ?
ആർക്കും അറിയില്ല. ദേവാവസ്ഥയായതുകൊണ്ട് ഭഗവാന്റേതാണ് ഭഗവാനാണ് ഭൗതികമായിട്ടുള്ള ഒന്നും മാലിന്യങ്ങളൊന്നും തട്ടാത്തത്. ആ അതാണ് അതുകൊണ്ട് അതിനെ വസുദേവ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഓക്കെ, അതൊരു അർത്ഥാണ്. വേറെ ശുദ്ധ സത്വഗുണം ഭഗവാൻ, അതുകൊണ്ട് ഭഗവാൻ അതീന്ദ്രിയനാണ്, അല്ലെങ്കിൽ ഭഗവാനെ സത്വം രജസ് തമോ ഗുണങ്ങള് ബാധിക്കില്ല. ഓക്കെ, അതുകൊണ്ട് ഭഗവാൻ വിശുദ്ധമാണ്. മാതാജി പറഞ്ഞാലേ കറക്റ്റ്. പക്ഷെ ആ ഒരു ഗുണത്തിനെ വസുദേവ ഗുണം എന്നും അവിടെ പറയും. എന്തുകൊണ്ടാ? ഒന്ന് ഒരു കാരണം. പിന്നെ അത് ഭഗവാന്റെ ആ ഒരു ഗുണത്തിലെത്തിയാലേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. ആ ഗുണത്തിലെത്തി, അല്ലെങ്കിൽ ശുദ്ധ സത്വഗുണത്തിൽ മാത്രമേ വാസുദേവ സർവ ഇതി സമഹാത്മാ സുദുർലഭ, അല്ലെങ്കിൽ ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് കൃഷ്ണാവബോധത്തിന്റെ ആ അവസാന ഘട്ടം ഭാവ സ്റ്റേജിൽ, അതാണ് സത്വം, വിശുദ്ധ ഗുണം, വിശുദ്ധം അല്ലെങ്കിൽ വാസുദേവ പ്ലാറ്റ്ഫോം. ശുദ്ധമായ കൃഷ്ണാവബോധത്തിലെ ഭഗവാൻ വാസുദേവനെ എപ്പോഴും പ്രണാമങ്ങൾ അർപ്പിക്കുന്ന ആ ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ കൃഷ്ണാവബോധം എപ്പോഴും ശുദ്ധമായ ഒരു ബോധത്തിലെത്തുന്ന, അതുകൊണ്ടാണ് അതിൽ വാസുദേവം എന്നറിയപ്പെടുന്ന പരമദൈവക പരിശോധന യാതൊരു മറയും കൂടാതെ വെളിപ്പെടുന്നു. അല്ലെ, ആ ഒരു പ്ലാറ്റ്ഫോം ശുദ്ധ സത്വഗുണത്തിൽ എത്തിയാൽ മാത്രമേ നമ്മള് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഭഗവാൻ സ്വയമേവ സ്വരത്യത. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നാമം ജപിക്കുന്നത്. നമ്മൾ നാമം ജപിക്കുമ്പോൾ ആ നാമം പൂർണ്ണശുദ്ധം നിത്യമുക്തം അഭിന്നത്വം നാമനാമിന. പൂർണ്ണ ശുദ്ധാണ് ആ നാമം. നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസ വിഗ്രഹ. നമ്മൾ ജപിക്കുന്ന നാമം ശുദ്ധ സത്വഗുണത്തിലാണ് ഉള്ളത്. നമ്മൾ ചിലപ്പം രജോ ഗുണത്തിലായിരിക്കും ജപിക്കുക, തമോ ഗുണത്തിൽ, അല്ലെങ്കിൽ ഉറങ്ങിക്കൊണ്ടായിരിക്കും ജപിക്കുക, എന്താ പറയാ നടന്നുകൊണ്ട് രജോ ഗുണത്തിലായിരിക്കാം, എന്തുകൊണ്ടായിരിക്കട്ടെ നമ്മൾ ജപിക്കുന്നത് കറക്റ്റ് ആയിരിക്കില്ല. പക്ഷേ ആ ജപിക്കുന്ന മന്ത്രം ശുദ്ധ സത്വഗുണത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കും ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താൻ പറ്റും. എങ്ങനെയാണോ ബെൽ മെറ്റൽ, അതിനെന്താ പറയാ, മർക്കുറിന്റെ കൂടെ ലോഹം ഇട്ട് കഴിഞ്ഞാൽ അത് സ്വർണമായി മാറുന്നു പറയും. അപ്പൊ അല്ലെങ്കിൽ ഒരു ഇരുമ്പ് കഷ്ണം നിങ്ങൾ കുറെ സമയം ചൂടാക്കി കഴിഞ്ഞാൽ ആ ഇരുമ്പ് കഷ്ണം ചുവന്ന് നല്ല എന്താ പറയാ തീ പോലെയായി മാറും അല്ലെ. അപ്പൊ അത് നിങ്ങളെ കൈ പൊള്ളും. അപ്പൊ ആ ഇരുമ്പ് കഷ്ണവും തീയായി മാറാൻ പറ്റുന്നു, അല്ലെ, തീയുടെ അതേ ഗുണങ്ങൾ പറ്റുന്നു. അതുപോലെ നമ്മൾ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ ഉണ്ടായി ഭഗവാന്റെ നാമത്തില് നിരന്തരമായിട്ട് സേവ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാമം ജപിച്ച് ഭാഗവതം ഭഗവത്ഗീത ഒക്കെ പഠിച്ച് ഭക്തന്മാരായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രസാദമൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കും അശുദ്ധ സത്വഗുണം വരും. നാമചിന്താമണി കൃഷ്ണ ചൈതന്യരസ വിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വം നാമനാമിന. ചൈതന്യ ചരിതാമത്തിൽ പറയുന്നു അഭിന്നത്വം നാമനാമിന. അതായത് നാമവും നാമത്തിന്റെ ആ വ്യക്തിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, അഭിന്നത്വം. നാമചിന്താമണി കൃഷ്ണ, ചിന്താമണി കല്ല് പോലെയാണ് ഭഗവാന്റെ നാമം. ചൈതന്യരസ വിഗ്രഹം, ചൈതന്യ മഹാപ്രഭു തന്ന ആ ഒരു രസം നമുക്ക് കിട്ടാവുന്നുണ്ട്. പിന്നെ പൂർണ്ണശുദ്ധം നിത്യമുക്തം, പൂർണ്ണശുദ്ധമാണ് ഈ നാമം. ഈ നാമം ഭൗതികമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് വന്നതല്ല. ഗോലോകേര പ്രേമതൻ ഹരിനാം സങ്കീർത്തൻ, ഗോലോകത്തിന് വന്നതാണ് ഈ ഹരിനാമം അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വർഷം നിങ്ങൾ നാമം ജപിച്ചാലും നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കില്ല. വേറെ ഏത് സിനിമാ പാട്ടായാലും എന്ത് തന്നെയായാലും നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ തീർച്ചയായും ബോറടിക്കും. പക്ഷെ ഹരിനാമം അങ്ങനെയല്ല. എത്ര ജന്മം നിങ്ങൾ, അല്ലെങ്കിൽ എത്ര ജന്മം തന്നെ നമ്മൾ ജപിച്ചാലും നമുക്ക് ഒരിക്കലും, നമ്മൾ എല്ലാ ദിവസവും ഒരു പുതിയ രസം ആ നാമത്തിനോട് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ട് അല്ലെ, നാമം ജപിക്കുന്നതില് ആ ഒരു രസം നമുക്ക് കിട്ടുന്നുണ്ട്. അത് പൂർണ്ണശുദ്ധം നിത്യമുക്തമാണ്. ഒരു ദിവസം ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ നാമം, എത്ര നാമം ജപിക്കുമായിരുന്നു ഹരിദാസ് ഠാക്കൂർ? 3 ലക്ഷം ദിവസം അല്ലെ, എല്ലാ ദിവസവും. അപ്പൊ ഹരിദാസ് ഠാക്കൂറിന് പിന്നീട് വയസ്സായി. എവിടെയാണോ ഹരിദാസ് ഠാക്കൂർ താമസിച്ചത് അവസാന കാലത്ത്? എവിടെയായിരുന്നു ഉണ്ടായേ? അല്ല, അദ്ദേഹത്തിന്റെ സമാധിയൊക്കെ എവിടെയാ? നമ്മൾ പോയില്ലേ? ജഗന്നാഥ് പുരിയിലാണ്, വൃന്ദാവനത്തിലല്ല. കാരണം ചൈതന്യ മഹാപ്രഭു, ഹരിദാസ് ഠാക്കൂർ ആരാ? ബ്രഹ്മാവന്നെ അല്ലെ. ബ്രഹ്മാവാണ് ഹരിദാസ് ഠാക്കൂർ ആയിട്ട് വന്നത്. ആരുടെ സമയത്താണ് ഹരിദാസ് ഠാക്കൂർ ഉണ്ടായത്? ചൈതന്യ മഹാപ്രഭുടെ. ചൈതന്യ മഹാപ്രഭു എവിടെയാണ് ജീവിച്ചത്? ജഗന്നാഥ് പുരിയില്. അതുപോലെ ഹരിദാസ് ഠാക്കൂറും ജഗന്നാഥ് പുരിയിലാണ് അവിടെ പോയി താമസിച്ചത്. പക്ഷെ ഹരിദാസ് ഠാക്കൂറിന് ജഗന്നാഥ് പുരിന്റെ അകത്ത് പോകാനുള്ള
ഇതുണ്ടായിട്ടില്ല, അവസരമില്ല. അപ്പം ഓക്കെ, അകത്ത് പോകാൻ ചൈതന്യ മഹാപ്രഭുവിന് പറ്റിയില്ല, ഹരിദാസ് ഠാക്കൂറിന് പറ്റിയില്ല. അതുകൊണ്ട് എന്തായും മഹാപ്രഭു എല്ലാ ദിവസവും ജഗന്നാഥന്റെ ദർശനം എടുത്തിട്ട് തിരിച്ചു വരുമ്പോ ഹരിദാസ് ഠാക്കൂറിന്റെ വീട്ടിൽ കയറും, ദർശനം കൊടുക്കും. ഭഗവാൻ സ്വയം ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് വന്നു. കാരണം ഹരിദാസ് ഠാക്കൂർ ശുദ്ധ ഭക്തനാണ്. ഹരിദാസ് ഠാക്കൂറിന് ഒരു ദിവസം മഹാപ്രഭുയുടെ സെർവന്റായ ഗോവിന്ദ മഹാപ്രസാദം എടുത്തിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇന്ന് മഹാപ്രഭുവിന് വരാൻ പറ്റിയില്ല, പക്ഷെ നീ മഹാപ്രസാദം കഴിക്കണം എന്ന് പറയും. പക്ഷെ ആ സമയത്ത് ഹരിദാസ് ഠാക്കൂറിന് തീരെ വയ്യ, വയസ്സായി, തീരെ വയ്യ. അപ്പൊ ഗോപാൽ ചോദിച്ചു എന്താ പറ്റി, ഗോവിന്ദ ചോദിച്ചു എന്താ പറ്റിയേ, നിങ്ങക്ക് സുഖമില്ലേ? എനിക്കൊരു അസുഖമുണ്ട്. എന്താ തങ്ങളുടെ അസുഖം? എനിക്ക് എന്റെ നാമം ജപിച്ച് തീർക്കാൻ പറ്റില്ല, അതാണ് എന്റെ അസുഖം. നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് നാമം ജപിച്ച് തീർക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം ഒഴിവാക്കി വെക്കുക ആരാ? നാമജപം അല്ലെ. കല്യാണം ഉണ്ട്, അല്ലെങ്കിൽ അവിടെ പോണം ഇവിടെ പോണം, ആദ്യം നാമം അങ്ങ് മാറ്റി വെക്കും. അത് നമുക്ക് പിന്നെ ജപിക്കാം, പിന്നീട് ജപിക്കാം, നാളെ ജപിക്കാം എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ മാറ്റി വെക്കും. നിങ്ങൾ അങ്ങനെ ആയിരിക്കില്ല, ഞാൻ അങ്ങനെ ഇരിക്കും, ആദ്യം നമ്മളെ നാമം അങ്ങനെ മാറ്റി വെക്കും. പക്ഷെ ശരിക്കും അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നേരത്തെ എണീച്ച് നാമം കംപ്ലീറ്റ് ചെയ്യണം, പൂർത്തിയാക്കണം അല്ലെ. അപ്പൊ ആ സമയത്ത് ഗോവിന്ദ പറഞ്ഞു, അതിനെന്താ പ്രസാദം കഴിച്ചിട്ട് ചെയ്തൂടെ? കുറച്ച് കഴിക്കും, കാരണം മഹാപ്രസാദത്തിനെ നിന്ദിക്കാൻ പാടില്ല. അതുകൊണ്ട് മഹാപ്രസാദം കുറച്ച് കഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് പറയും, എനിക്ക് എന്റെ നാമം ജപിച്ചു കഴിയുക, അതാണ് എന്റെ അസുഖം. അപ്പൊ മഹാപ്രഭു ഇത് അറിഞ്ഞു. മഹാപ്രഭു എന്നിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ഹരിദാസ് ഠാക്കൂർ, നീ ഓൾറെഡി ഒരു ശുദ്ധ ഭക്തനാണ്, നീ ഓൾറെഡി മുക്താത്മാവാണ്, അല്ലെ, നീ ഓൾറെഡി മഹാഭാവ പ്രേമ സ്റ്റേജിൽ എത്തി. ഇനി കുറച്ച് നാമജപം കുറച്ചാലും കുഴപ്പമില്ല, അതെനിക്ക് വയസ്സായി, ഇനി കുറച്ചാലും കുഴപ്പമില്ല. അതൊക്കെ പറയൂ, അല്ല അത് ഞാൻ എടുത്ത ഒരു എന്താ പറയാ വോവാണ്, അല്ലെങ്കിൽ ഞാനൊരു സത്യം ചെയ്തില്ലേ, ഞാൻ ഇത്ര നാമം ജപിക്കുന്നുള്ളത്, അത് എനിക്ക് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ അപ്പൊ അതിലെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ടോ, എല്ലാ ദിവസവും മിനിമം 16 മാല ജപിക്കണം എന്നാണ് കൃഷ്ണാവത്തിൽ നമുക്ക് എല്ലാവർക്കും പ്രഭുപാദർ തന്ന ഉപദേശം. അപ്പൊ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ ഭക്തിയുത സേവനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭക്തിയില് ഒരു രോഗാവസ്ഥയിലാണെന്നാ പറയുന്നത്. അതായത് എത്രയാണോ നാമം ജപിക്കാന്നുള്ളത് നമ്മൾ ഒരു പ്രതിജ്ഞ എടുത്തത്, അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് നമ്മളും ഒരു രോഗാവസ്ഥയിലാണ്, അല്ലെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിലെ രോഗാവസ്ഥയിലാണ് ഉള്ളത് എന്ന് പറയും. അപ്പം നമ്മളത് ചെയ്ത് തീർക്കണം, അതായിരിക്കണം നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി. രാവിലെ എണീച്ച ഉടനെ നമ്മള് അതാണ് ചെയ്യേണ്ടത്, നാമജപം അല്ലെ, അത് തീർക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നാമചിന്താമണി കൃഷ്ണ പൂർണ്ണ ശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വം നാമനാമിന. നാമവും നാമത്തിന്റെ ആ വ്യക്തിയും തമ്മിൽ വ്യത്യാസമില്ല. കൃഷ്ണന്റെ നാമം പവിത്രനാമം അല്ലെ, അത് അതീന്ദ്രമായ ആനന്ദദായകമാണ്. അത് എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും നൽകുന്നു, കാരണം അത് കൃഷ്ണനാണ്, എല്ലാ ആനന്ദങ്ങളുടെയും സംഭരണി. കൃഷ്ണനാമം പൂർണ്ണമാണ്, അത് എല്ലാ അതീന്ദ്രിയ മൃദുലതകളുടെയും രൂപമാണ്, പൂർണ്ണാണ്, പൂർണ്ണ ശുദ്ധം നിത്യമുക്തം. ഒരു സാഹചര്യത്തിലും ഇതൊരു ഭൗതിക നാമമല്ല, അത് കൃഷ്ണനേക്കാൾ കുറഞ്ഞതല്ല. കൃഷ്ണനാമം ഭൗതിക ഗുണങ്ങളാൽ മലിനമാക്കാത്തതിനാൽ അത് മായയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യമില്ല. കൃഷ്ണനാമം എല്ലായ്പ്പോഴും മുക്തവും ആത്മീയവുമാണ്. അതൊരിക്കലും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ സത്വരജസ് തമോ ഗുണം അതിനെ ബാധിക്കുന്നില്ല. ഭഗവാന്റെ തിരുനാമത്തിന് അത് ശുദ്ധനാമാണ്, ശുദ്ധം അല്ലെ വിശുദ്ധ ഗുണത്തിലാണുള്ളത്, അല്ലെ ശുദ്ധ സത്വഗുണത്തിലാണുള്ളത്. കാരണം കൃഷ്ണന്റെയും നാമവും ഒരുപോലെയാണ്. അഭിന്നത്വം നാമനാമിന. കൃഷ്ണന്റെ നാമവും കൃഷ്ണനും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ നാമവും നമ്മളും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. അപ്പൊ അതുപോലെ ഭഗവാനിലേക്ക് ബ്രഹ്മാവ് പോയ സമയത്ത് നാരദ് മുനിയും അവിടത്തേക്ക് പോയി എന്നാ പറയുന്നത്. കാരണം നാരദ് മുനി ആരാ? പുത്രനാണ് അല്ലെ, ബ്രഹ്മാവിന്റെ പുത്രൻ. അപ്പൊ അങ്ങോട്ടേക്ക് തിരിച്ചു പോയി എന്നാ പറയുന്നത്. അത് മഹാഭാരതത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ട്. ഓക്കെ, സോ ബ്രഹ്മദേവനായുള്ള നാരദ ജനനവും അതീന്ദ്രിയമാകുന്നു. അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ഏത് പുത്രനാണ് നാരദ് മുനി? എന്ത് പുത്രൻ എന്നാണ് അറിയപ്പെടുന്നത് നാരദ് മുനിയെ? മാനസപുത്ര. അല്ലെ, മാനസപുത്രനാണ്. വേറെ മാനസപുത്രന്മാരുണ്ടോ ബ്രഹ്മാവിന്? 4 കുമാരന്മാര് അല്ലെ, അവരും മാനസപുത്രന്മാരാണ്. അപ്പം ബ്രഹ്മാവിന്റെ പുത്രൻ എന്നുള്ള രീതിയിൽ നാരദ് മുനി തിരിച്ചും ഭഗവാനിലേക്ക് പോകുക, അല്ലെങ്കിൽ നാരദ് മുനിയുടെ ജനനവും അതീന്ദ്രിയമാണ്, അതീന്ദ്രമായ ജനനാണ് നാരദ് മുനിക്കുള്ളത്. പക്ഷെ നാരദ് മുനി ദാസിപുത്രനായിട്ട് ജനിക്കുന്നതൊക്കെ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്.
ഒരു ലീലയാണ്. കാരണം അത് നമുക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണ് ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യം കാണിച്ചു തരാൻ വേണ്ടി. എങ്ങനെയാണോ ഭഗവാന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഭൂമിയിൽ ആവിർഭവിക്കുന്നതും തിരോഭാവം അതൊക്കെ ഭഗവാന്റെ സ്വന്തം ഇഷ്ടത്തിലാണ് ഭഗവാൻ വരികയും പോവുകയും ചെയ്യുക. അതുപോലെ ശുദ്ധ ഭക്തന്മാരെയും ഭഗവാൻ അയക്കും. അതായത് പ്രഹ്ലാദ് മഹാരാജ്, ബലി മഹാരാജ്, അങ്ങനെ ശുദ്ധ ഭക്തന്മാരെ അയക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ഓരോന്ന് പഠിക്കാൻ വേണ്ടി, അവരുടെ ജീവിതത്തിൽ നിന്നും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അയക്കുന്നത്. അതുപോലെ നാരദ് മുനിയും ശുദ്ധ ഭക്തനാണ്, അല്ലെങ്കിൽ നിത്യമുക്തനാണ്. എന്നാലും ഭഗവാന്റെ പാർശ്വതന അല്ലെങ്കിൽ ശക്തിയാവേശ അവതാരമായിട്ടും ഈ ദാസീപുത്രനായി വന്നത് നമ്മുടെ ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവരൊക്കെ അവരുടെ ജീവിതത്തിലൂടെ നാരദ് മുനി എന്താ കാണിച്ചിരുന്നത്? ഒരു ശൂദ്രനായിട്ട് ജനിച്ചിട്ട് പോലും, ദാസീപുത്രനായിട്ട് പോലും ഒന്നുമില്ല, പൈസയൊന്നുമില്ല. ഭഗവാനെ വേറെ പേരെന്താ? പാവപ്പെട്ടവന്റെ സ്വത്താണ് ഭഗവാൻ, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് മാത്രം ഭഗവാനെ കിട്ടും, വേഗം കിട്ടും. ഭഗവാന്റെ വേറൊരു പേരറിയോ? അകിഞ്ചന. ദീനബന്ധു. അകിഞ്ചനവിത്തായ. ദീനബന്ധു ആണോ? അകിഞ്ചനവിത്തായ അല്ലെ? കുന്തിദേവി അങ്ങനെയല്ലേ പറയും? നമോ അകിഞ്ചന വിത്തായ നിർവൃത്ത ഗുണവൃത്തയെ. ആരാണ് അങ്ങനെ പാടിയത്? കുന്തിദേവി. ദേവി. നമോ അകിഞ്ചന വിത്തായ നിർവൃത്ത ഗുണവൃത്തയെ ആത്മാരാമായ ശാന്തായ കൈവല്യ പദയേ നമഃ. കുന്തി ദേവിയാണ് അത് പാടിയത് അല്ലെ? നമോ അകിഞ്ചന വിത്തായ. അകിഞ്ചന വിത്തായ എന്ന് പറഞ്ഞ എന്താ? ഭൗതികമായിട്ട് ഒന്നും ഇല്ലാത്തവന്റെ കൂടെയാണ് ഭഗവാൻ ഉണ്ടാവല്. കാരണം വേറെ ജന്മൈശ്വര്യ ശ്രുതശ്രീബിർ ഏതമാനാമതപ്പുമാൻ നൈവർഹതി അഭിതാത്തുംവേ ത്വം അകിംചന ഗോചര. ഇതിന് മുമ്പിലുള്ള ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ എന്ന് പറഞ്ഞ അകിംചനാണ്. അത് ഭൗതികമായ ദരിദ്രരുടെ സ്വത്താണ് ഭഗവാൻ. ഭൗതികമായ ദാരിദ്ര്യമുള്ളവരുടെ സ്വത്ത്. ഭൗതികമായ ദരിദ്രരുടെ സ്വത്താണ് ഭഗവാൻ. അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അതിന്റെ അർത്ഥം പൈസ ഉള്ളവർക്ക് ഭഗവാനെ കിട്ടില്ല എന്നാണോ? അതായത് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റില്ല എന്നാണോ അർത്ഥം? അല്ല മാതാജി, ദരിദ്രർക്ക് കൂടി കിട്ടുന്നു. അവർക്കും കൂടെ കിട്ടും. അല്ലെങ്കിൽ അതിന്റെ വേറൊരു അർത്ഥം എന്താ? ഒരു വിഷമമുള്ളത് കാരണം കൂടുതൽ ആത്മാർത്ഥമായിട്ട് അവർക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റും. അതേസമയം സമ്പത്തുള്ള ആൾക്കാര് അതിലങ്ങ് മായയിൽ അങ്ങ് പെട്ടുപോകും. പക്ഷെ സമ്പത്തുള്ള ആൾക്കാർ എന്താ ചെയ്യണ്ടേ? അത് ഭഗവാന്റെ സേവയിലേക്ക് ഉപയോഗിക്കും അല്ലെ? കൂടുതൽ ഭഗവാന്റെ സേവ ചെയ്യാനാണ് അവർ ശ്രമിക്കുക. അപ്പൊ നമോ അകിംചന വിത്തായ നിർവൃത്ത ഗുണവൃത്തിയെ ആത്മാരാമായ ശാന്തായ കൈവല്യ പദയേ നമഃ. കുന്തി മഹാറാണിയുടെ സ്തുതി വളരെ പ്രധാനപ്പെട്ടതാണ്. എസ്പെഷ്യലി മാതാജിമാരെ ഇത് വായിക്കണം എന്നാണ്. ടീച്ചിങ്സ് ഓഫ് ക്വീൻ കുന്തി എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് ഉണ്ട്, പ്രഭുപാദരുടെ ചെറിയൊരു ബുക്ക്. അത് ഈ എട്ടാം അധ്യായത്തിന്റെ തന്നെയാണ് ഭാവാർത്ഥങ്ങൾ. പക്ഷെ അത് വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ ഇതിൽ പറഞ്ഞ ജന്മൈശ്വര്യ ശ്രീബീർ ഏതമാനാമതപ്പുമാൻ നൈവർഹൃതി അഭിതാത്തുമേ ത്വം അകിംചന ഗോചര. ജന്മം, ഐശ്വര്യം, ശുദ്ധ, ശ്രീ. ജന്മം കൊണ്ടും വലിയ ഉന്നത കുലത്തിൽ ജനിച്ചാലും, ഐശ്വര്യം, ഒരുപാട് സമ്പത്ത് ഉണ്ടെങ്കിലും, ശുദ്ധ, ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, ശ്രീ, സൗന്ദര്യം ഉണ്ടെങ്കിലും ഒന്നും ഭഗവാനെ കിട്ടില്ല അല്ലെ? ആത്മാർത്ഥമായ ഭക്തിയുത സേവനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഭഗവാനെ എളുപ്പത്തിൽ സമീപിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ ഭൗതികമായി ക്ഷീണിതരായവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ഭൗതിക പുരോഗതിയുടെ പാതയിൽ പോവാത്ത ആൾക്കാർക്ക് അത് പറ്റും. പക്ഷെ മാന്യമായ പിതൃത്വം, മഹത്തായ ഐശ്വര്യം, ഉന്നത വിദ്യാഭ്യാസം, ശാരീരിക സൗന്ദര്യം എന്നിവ സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ആത്മാർത്ഥമായ വികാരത്തോടെ ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ അർത്ഥം. അകിംചന ഗോചര എന്നുള്ള ഒരു ഭഗവാനെ പറയുന്നത്. അകിംചന ഗോചര, അകിംചന വിത്തായ. ഭഗവാന്റെ വേറൊരു പേരാണത്, അകിംചന വിത്തായ എന്ന് പറഞ്ഞിട്ട്. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സഹസ്രയുഗ പര്യന്തേ ഉത്തായേതം ശിശ്രിക്ഷത മരീചി മിശ്ര ഋഷയ പ്രാണേഭ്യോ അഹം ചാഗ്നിരേ. സോ ഇതില് അപ്പം എത്ര ഇതില് സഹസ്രയുഗ പര്യന്തം അല്ലെ? സഹസ്രയുഗം, സഹസ്രം എന്ന് പറഞ്ഞാൽ 1000 അല്ലെ? 1000 യുഗം 4,43,00,000 അല്ലെ? 43 ലക്ഷം വർഷങ്ങൾ. അപ്പം അതിനുശേഷം
43 ലക്ഷം ഇൻറ്റു 1000 അത്ര സൗരവർഷങ്ങൾക്ക് ശേഷം ഭഗവത് ഇച്ഛയാൽ പുനർസൃഷ്ടിക്കായി ബ്രഹ്മാവ് ഉയർന്നപ്പോൾ മരീചി, അങ്കിരൻ, അത്രി തുടങ്ങിയവരെ പോലുള്ള സർവ്വ ഋഷിമാരും ഭഗവാന്റെ അതീന്ദ്ര ശരീരത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. അനന്തരം അവരോടൊപ്പം ഞാനും ആവിർഭവിച്ചു. ഇവരൊക്കെ എന്താ പറയാ, ഈ മരീചി, അത്രി, ഇവരൊക്കെ എന്താ പറയാ? എത്ര പേര് വന്നു? അങ്ങനെ 7 പേര് വന്നില്ലേ? സപ്ത ഋഷികൾ. മരീചി, അങ്കിരി, അത്രി, പിന്നെ നാരദമുനി, അങ്ങനെ സപ്ത ഋഷിമാരാണ് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ആണ് സൃഷ്ടിക്കപ്പെട്ടത്, അല്ലെ, വന്നത്. അവരോടൊപ്പം ഇപ്പൊ നാരദമുനിയും അതേ സമയത്ത് തന്നെ വന്നു. അപ്പൊ രണ്ടാമത്, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നാരദമുനി എന്ന് പറഞ്ഞത് ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ സേവ ചെയ്യാൻ വേണ്ടി വീണ്ടും വീണ്ടും വരുന്നതാണ് ഭഗവാന്റേത്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞത് എങ്ങനെയാ? ഒരേ വ്യക്തിയാണോ പിന്നെയും പിന്നെയും ബ്രഹ്മാവനായി വരുന്നത്? അടുത്ത ഇതിലും ബ്രഹ്മാവ് വേറെ വേറെ അല്ലേ വരുന്നത്? അപ്പൊ ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഒരു പൊസിഷൻ ആണ്, അല്ലെ, ഒരു സ്ഥാനമാണ്. ഇപ്പൊ നിങ്ങള് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അത് ഒരാളാണോ? അല്ല, പല ആൾക്കാർ ഇങ്ങനെ മാറി മാറി വരും, ഇലക്ഷൻ കഴിയുന്നതിന് ഇങ്ങനെ മാറി മാറി വരും. അപ്പൊ നിങ്ങൾക്ക് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആരാ? ഇപ്പോഴത്തെ മുഖ്യമന്ത്രിനാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്, അല്ലെ. കഴിഞ്ഞ മുൻ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പണ്ടത്തെ ആൾക്കാരാണ്. പക്ഷെ നമ്മൾ ഇപ്പം പറയുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ആ ഒരു സ്ഥാനത്തെയാണ് പറയുന്നത്, ആ വ്യക്തിയുടെ പേരല്ല മുഖ്യമന്ത്രി എന്നുള്ളത്, അല്ലെ, ഒരു സ്ഥാനാണ്. അതുപോലെ ബ്രഹ്മാവ് ഒരു സ്ഥാനമാണ്. അപ്പം ആരാണ് ബ്രഹ്മാവാൻ യോഗ്യത ഉണ്ടാവുക? ആർക്കാണ് ബ്രഹ്മാവാൻ പറ്റുക? ഏറ്റവും കൂടുതൽ പുണ്യം ചെയ്തവര് ജീവാത്മാവ്. ബ്രഹ്മാവ് ജീവാത്മാവാണോ? അല്ലേ? അപ്പൊ ബ്രഹ്മാവിനും ഒരു എന്താ കാലചക്രമുണ്ട്. അപ്പൊ അതുപോലെ അതില് ആരാണ് ബ്രഹ്മാവാവ? ഏറ്റവും കൂടുതൽ പുണ്യം. കാരണം ബ്രഹ്മലോകം എന്ന് പറഞ്ഞാൽ അതാ ഏറ്റവും സ്വർഗലോകത്തിൽ വെച്ച് ഏറ്റവും ഉയർന്നതാണ്, അല്ലെ. ഒരുപാട് പുണ്യം ചെയ്ത ആൾക്കാരല്ലേ അവിടെ പോവാ. പക്ഷെ ബ്രഹ്മ പുനർലോക പുനരാവർത്തിന അർജുന. ബ്രഹ്മാവിന്റെ ലോകത്ത് പോയാലും പുനർജന്മുണ്ട്. ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്നിവ വരും. പക്ഷെ ഏറ്റവും കൂടുതൽ പുണ്യം ചെയ്ത ഒരു വ്യക്തി ബ്രഹ്മാവിന്റെ സ്ഥാനത്തുണ്ടാവും. അപ്പൊ ആ സ്ഥാനത്ത് എത്താൻ പറ്റിയില്ലെങ്കിൽ, ആരും ഇല്ലെങ്കിൽ എന്താ ചെയ്യാ? ആ സ്ഥാനം ഭഗവാൻ തന്നെ ബ്രഹ്മാവിന്റെ സ്ഥാനത്ത് വരുന്ന പറയുന്നത്. അപ്പൊ അതാണ് ബ്രഹ്മാവിന്റെ ആ ഒരു പൊസിഷൻ. അപ്പൊ അവിടെ അപ്പൊ ഭഗവാനിൽ നിന്നും ഋഷിമാരെല്ലാവരും വന്ന സമയത്ത് നാരദ് മുനിയും അവരെ കൂടെ തന്നെ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ എല്ലാം വരുന്നത് എവിടുന്നാ? ഭഗവാനിൽ നിന്നാണ്, അല്ലെ. അപ്പൊ ബ്രഹ്മാവിന് പോലും ജീവിത ദൈർഘ്യമുണ്ട്. ഹിരണ്യകശിപു അല്ലെ, എനിക്ക് അമരത്വം വേണം എന്ന് പറയുമ്പോ ബ്രഹ്മാവ് പറയും, അല്ലെ, എനിക്കും എന്താ പറയാ മരണമുണ്ട് എന്നുള്ളത്. അപ്പൊ ഗർഭോദശ വിഷ്ണുവിന്റെ ആരുടെ ശരീരത്തിലെ പോകുന്ന? ഗർഭോദശ വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നും യോഗനിദ്രയിൽ. അപ്പം ഭഗവാൻ ശ്വസിക്കുമ്പം, അകത്തേക്ക് ശ്വസിക്കുമ്പോ എന്താ സംഭവിക്കുക? ശ്വാസം പുറത്തു വിടുമ്പോ എന്താ സംഭവിക്കുക? അകത്തേക്ക് എടുക്കുമ്പോ എന്താ സംഭവിക്കുക? അകത്തേക്ക് എടുക്കുമ്പം പ്രളയം, പുറത്തേക്ക് വിടുമ്പോ സൃഷ്ടി. അപ്പൊ ഭഗവാൻ പുറത്തേക്ക് ശ്വാസം വിടുമ്പോഴാണ് സൃഷ്ടി നടക്കുന്നത് എന്നാണ് പറയും. അപ്പം ഇപ്പം ഭഗവാൻ എന്താ ചെയ്യുന്ന അർത്ഥം? അതിന്റെ അർത്ഥം ഇപ്പം പുറത്തേക്ക് എടുത്തത് സൃഷ്ടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ, പ്രളയമല്ല. ഇപ്പൊ ഭഗവാന്റെ ശ്വാസം എടുക്കുമ്പം വിടുമ്പം തന്നെ സൃഷ്ടിയും പ്രളയം നടക്കുന്നത്. അല്ലെങ്കിൽ അതൊരു വിധത്തിൽ പറയുന്നത്. വേറെ വിധത്തിൽ സൃഷ്ടി എങ്ങനെ ഉണ്ടാവുന്ന പറയുന്നത്? ഒന്ന് ഭഗവാന്റെ ശ്വാസത്തിൽ, പിന്നെ വേറെ എവിടെ എങ്ങനെയാണ്? എന്താ പ്രഭു? ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു. ഓക്കെ, അത് സെക്കൻഡറി ക്രിയേറ്റർ. അല്ലെങ്കിൽ ഗർഭോദശ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും താമരയിൽ ബ്രഹ്മാവ് ഉണ്ടാകുന്ന, പിന്നെ ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. ഓക്കെ, ഭഗവാനിൽ നിന്ന് എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടാവുന്നത്? ബ്രഹ്മാവ് ജീവജാലങ്ങളെയാണ് സൃഷ്ടിക്കുന്നത്. ബ്രഹ്മാണ്ടങ്ങള് എന്താ പറയാ, ഭഗവാനാണ്. ബാക്കി ഭൂഖണ്ഡങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് ഭഗവാനാണ്. മഹത്വത്വം അല്ലെങ്കിൽ ഓക്കെ. അല്ല, വേറെ എന്ത് ചെയ്യുമ്പോഴാണ് സൃഷ്ടി ഉണ്ടാവുന്നതാണ് എന്റെ ചോദ്യം. ഒന്ന് ശ്വാസം, പിന്നെ ദൃഷ്ടി പതിക്കുമ്പോ ദൃഷ്ടി. വെരി ഗുഡ്. ഭഗവാൻ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ അവിടെ സൃഷ്ടി ഉണ്ടാവും, അല്ലെ. എങ്ങനെയാണോ അകാസുരന്റെ വായിലേക്ക് ഗോപന്മാരൊക്കെ പോയ സമയത്ത് അവരൊക്കെ മരിച്ചിരുന്നു. അകാസുരന്റെ അകത്ത് ഒരു വലിയ വിഷം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും മരിച്ചിരുന്നു. അപ്പൊ അവരെ തിരിച്ചു കൊണ്ടുവന്ന സമയത്ത് ഭഗവാൻ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ, അപ്പോഴേക്കും അവരൊക്കെ എണീച്ചു. മരിച്ചിരുന്നു അവര്, പക്ഷെ തിരിച്ച് ഭഗവാന്
അവരെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ സൃഷ്ടി നടത്താൻ അവിടെ പറ്റി. അതുപോലെ കാളിയ ലീല നടക്കുന്ന സമയത്തും അവരെ കാളിന്തിയിലെ വള്ളം കുടിച്ചിട്ട് അവരൊക്കെ മരിച്ചിരുന്നു. പക്ഷെ ജസ്റ്റ് ഒന്ന് ഭഗവാൻ നോക്കിയതേ ഉള്ളൂ അവര് ജീവിതത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അതൊന്ന് ശ്വാസത്തിലൂടെ, പിന്നെ നോക്കി സൃഷ്ടിയിലൂടെ, പിന്നെ ഇങ്ങനെ സൃഷ്ടി ഉണ്ടാക്ക. വിയർപ്പ് നമുക്ക് വരുന്നുണ്ട് അല്ലെ. വിയർപ്പ് വരുമ്പോ ആ ചെറിയ ചെറിയ ചർമ്മത്തിലുള്ള ദ്വാരങ്ങളിലൂടെയാണ് വരുന്നത്. അതിലൂടെയും ഭഗവാന് സൃഷ്ടി ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുന്നത്. എങ്ങനെയാണോ ഈ ഗർഭദക്ഷ സമുദ്രം എവിടുന്നാ വന്നതെന്ന് അറിയോ? എവിടുന്നാ വന്നത് ഗർഭദക്ഷ സമുദ്രം ഭഗവാൻ കിടക്കുന്നേ? ഭഗവാന്റെ വേർപ്പ് തുള്ളിയിൽ നിന്നും. അപ്പം അത് കുറെ പേര് വിശ്വസിച്ചില്ല. എങ്ങനെ, അതൊരു സമുദ്രല്ലേ, എങ്ങനെയാണ് ഇത്രയും വെള്ളം വരുന്നത് ഭഗവാന്റെ വേർപ്പിൽ നിന്ന്? അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, നിങ്ങള് ഒരു ബദ്ധാത്മാവാണ് അല്ലെ. നിങ്ങൾ ബദ്ധാത്മാവായിട്ട് ചൂടുള്ള സമയത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഭയങ്കര ചൂട്, ഇപ്പൊ തന്നെ ചൂടാവാൻ തുടങ്ങി അല്ലെ. ഭയങ്കര ചൂടുള്ള സമയത്ത് നിങ്ങൾ പുറത്തൊക്കെ പോയി നട്ടുച്ചക്ക് 12 മണിക്ക് 1 മണിക്ക് പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഡ്രസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? മുഴുവനും വേർപ്പുണ്ടാവും അല്ലെ. വേർപ്പിൽ കുളിച്ചവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ പറയാ, ചില പ്രഭുമാർക്കൊക്കെ വല്ലാണ്ട് വേർക്കും. അപ്പൊ ഒരുപാട് ഷർട്ടൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളികളായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പൊ നമ്മളെ ബദ്ധാത്മാവായ നമ്മള്, ഒരു അണുവായ നമ്മൾ, ഒരു അംശമായ നമ്മളുടെ ശരീരത്തിൽ നിന്നും ഇത്രയും വേർപ്പ് തുള്ളി വരുവാണെങ്കിൽ ഭഗവാനായ സൃഷ്ടി സംഹാരമൊക്കെ ചെയ്യുന്ന ആ ഗോവിന്ദമാതി പുരുഷമായ ഭഗവാന്റെ വേർപ്പ് നാളങ്ങളിൽ നിന്നും ഇത്രയും സമുദ്രം വരില്ലേ എന്ന് പ്രഭുപാദർ ചോദിക്കേണ്ടായിരുന്നു. അപ്പൊ അത് കറക്റ്റാ അല്ലെ. അപ്പൊ ആ ശരീരത്തിലുള്ളതാണ് യോഗനിദ്രയാണ് ഭഗവാൻ പോകുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ ബ്രഹ്മാവിനെ തിരിച്ച് ആ പ്രളയ സമയത്ത് കൊണ്ടുപോകുമ്പോൾ നാരദമുനിയും അവിടെ പോയി. പിന്നെ ഒരുപാട് ഋഷിമാരെ, 7 ഋഷിമാരെ, ഈ മറീചി, അങ്കിരൻ, അത്രി, ഇവരെയൊക്കെ സൃഷ്ടിക്കുന്ന സമയത്ത് ഭഗവത് ഇച്ഛയാൽ പുനഃസൃഷ്ടി സംഭവിക്കുന്നു. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും നടക്കില്ല. ഒരു പൊടി പോലും അനങ്ങില്ല എന്ന് പറയും. ഭഗവാന്റെ ഇച്ഛയിലാണ് എല്ലാം നടക്കുന്നത്. ഈ ലോകം മുഴുവനും അനങ്ങുന്നതിലെ സഞ്ചരിക്കുന്നതും നടക്കുന്നതും ഒക്കെ ഭഗവാന്റെ ഇച്ഛയിലാണ്, വേറൊന്നുമല്ല. ഭഗവാനാണ് എല്ലാം മേൽനോട്ടം ചെയ്യുന്നത് അല്ലെ. പക്ഷെ അവിശ്വാസികൾക്ക് അങ്ങനെ വിശ്വസിക്കാം, ഇല്ല എല്ലാം ഒരു ആക്സിഡന്റിൽ ഉണ്ടാവുന്നതാണ് അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവുന്നതാണെന്ന് പറയും. അങ്ങനെയല്ല, എല്ലാത്തിനും ഒരു കാരണമുണ്ട്. അപ്പൊ ഭഗവാൻ വ്യത്യസ്ത ഋഷിമാര്, അങ്ങനെയാണ് നാരദമുനിയും പ്രാദുർഭവിച്ചു. ഒരു മനുഷ്യൻ അതേ ശരീരത്തിൽ കൂടി നിദ്രയിൽ നിന്നും ഉണരുന്നത് പോലെ അതേ അതീന്ദ്രിയ ശരീരത്തിൽ നാരദൻ ആവിർഭവിച്ചു. നമ്മൾ കിടക്കുന്ന ശരീരത്തിൽ തന്നെയാണ് നമ്മൾ പിന്നെയും ഉണർന്നെണീക്കുന്നത് അല്ലെ. അതുപോലെ നാരദമുനി എങ്ങനെയാണോ പ്രളയത്തിലെ സമയത്ത് പോയത് അതേ ശരീരത്തിൽ തന്നെ തിരിച്ചു വന്നു. എങ്ങനെയാണോ പാണ്ഡവരും പറയുന്നുണ്ട്, ഭഗവാൻ അതേ ശരീരത്തിൽ തന്നെ അവരെ കൊണ്ടുപോയി എന്ന് പറയും. അതുപോലെ സർവശക്തന്റെ അതീന്ദ്രിയവും ഭൗതികമായ സൃഷ്ടികളുടെ സർവ്വഭാഗങ്ങളിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ശ്രീ നാരദമുനിക്കുണ്ടായി. ബദ്ധജീതാത്മാക്കൾക്ക് വിചാരീതമായ അഭേദമായ ശരീരവും ആത്മാവും ഉള്ള അതീന്ദ്രിയ ശരീരത്തിൽ അദ്ദേഹം ആവിർഭവിക്കുകയും തിരോധാനം ചെയ്യുകയും ചെയ്തു. അപ്പം അതീന്ദ്രിയമായ ശരീരമാണ് നാരദമുനിക്ക് കിട്ടിയത്. അതീന്ദ്രിയമായ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ല, അതീന്ദ്രിയം സച്ചിദാനന്ദ വിഗ്രഹം പോലെ. ആ ശരീരത്തിൽ തന്നെ നാരദമുനിക്ക് എല്ലാ സ്വർഗത്തിലും നരകത്തിലും എല്ലായിടത്തും സഞ്ചരിക്കാനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനും പറ്റി. അപ്പൊ അതുകൊണ്ട് നാരദമുനി എന്താ പറയാ, കൃഷ്ണശക്തി വിന നഹി ഹുവ പരിവർത്തൻ. കൃഷ്ണശക്തി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും. നമ്മളിപ്പം പറയും, എന്താ പറയാ, ആ മാതാജി നന്നായിട്ട് ക്ലാസ് എടുക്കും, അല്ലെങ്കിൽ നന്നായിട്ട് കീർത്തനം ചൊല്ലും, നന്നായിട്ട് പ്രസാദം ഉണ്ടാക്കും, നമ്മൾ സേവ എന്ത് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാ? കൃഷ്ണശക്തി വിന നഹി ഹുവ പരിവർത്തൻ. കൃഷ്ണ ശക്തി ഉള്ളത് കൊണ്ടാണ് നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നത്. താരപ്രവർത്തൻ. കൃഷ്ണശക്തി ഇല്ലെങ്കിലോ നമുക്കത് എപ്പോഴാണോ ഭഗവാൻ ആ ശക്തി പിൻവലിക്കുന്നത്. അപ്പൊ അന്ത്യലീലയിൽ പറയുന്നുണ്ട്, ചൈതന്യ ചരിതാമൃതത്തിൽ അന്ത്യലീലയില് 7-ാം അധ്യായത്തിൽ പറയുന്നത് എന്താ? കൃഷ്ണശക്തി വിനാ നാഹേ താരപ്രവർത്തൻ. കൃഷ്ണന്റെ അനുമതി ഇല്ലാതെ ഒരാൾക്ക് ലോകമെമ്പാടും ഭഗവാന്റെ വിശുദ്ധനാമം പ്രചരിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പ്രഭുപാദർക്ക് അത്രയും ശക്തി ഭഗവാൻ കൊടുത്തത് കൊണ്ടാണ് പ്രഭുപാദർക്ക് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ആരും, നിങ്ങൾ ഓരോരുത്തരും ഓരോ ഏത് സേവ ചെയ്യുമ്പോഴും അത് ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ്. കൃഷ്ണശക്തി വിന, ആ ശക്തി ഭഗവാൻ പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. കൃഷ്ണന്റെ അനുമതി ഇല്ലാതെ ഒരാൾക്ക് ലോകമെമ്പാടും വിശുദ്ധനാമം അപ്പൊ അതുകൊണ്ട് ആ പ്രഭുപാദർ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന സമയത്ത് പ്രഭുപാദരുടെ കൂടെയുള്ള ആൾക്കാര്, അതായത്
പ്രഭുപാദർ എപ്പോഴും പറയും ഇസ്കോണിനെ പുറത്തുനിന്ന് നമുക്ക് തകർക്കാൻ പറ്റില്ല, അകത്തുനിന്ന് തന്നെയാ തകർക്കാൻ പറ്റുക. കള്ളൻ കപ്പൽ തന്നെ എന്ന് പറയുന്ന പോലെ അകത്തുനിന്നാണ് പ്രശ്നങ്ങൾ വരിക. പുറത്തുനിന്ന് ഒരാൾക്ക്, കാരണം പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും, പക്ഷെ അകത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് എല്ലാ ഇതും തുടങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് പ്രഭുപാദരുടെ കൂടെയുള്ള ശിഷ്യന്മാരല്ലെങ്കിൽ പ്രഭുപാദരുടെ ശിഷ്യന്മാരല്ല, പ്രഭുപാദരുടെ ഗുരു ഗുരുവിന്റെ വേറെ ശിഷ്യന്മാര് പ്രഭുപാദർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ചു. അല്ലെങ്കിൽ പ്രഭുപാദർ മാതാജിമാർക്ക് ഒരുപാട്, ഇപ്പൊ നിങ്ങൾ പുറത്തൊക്കെ പോയി ഫോറിൻ കൺട്രീസിലൊക്കെ നോക്കിയാൽ മാതാജിമാരെ ആരതി ചെയ്യുന്നുണ്ടാവും ഓൾട്ടറിൽ. മാതാജിമാരാണ് ഡ്രസ്സ് ചെയ്യിക്കുക ഭഗവാനെ, അല്ലെ പൂജാരിമാരെന്ന് പറഞ്ഞത് മാതാജിമാരാ. അപ്പൊ നമുക്ക് ഇന്ത്യയിലെ ആൾക്കാർക്കൊന്നും അത് അംഗീകരിക്കാൻ പറ്റില്ല. മാതാജിമാര് പൂജാരി ആവാനാ? എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമുക്ക് രാധാഗോവിന്ദന്റെ കാരുണ്യം കാരണം ഒരു പൂജാരിക്ക് സുഖമില്ലായിരുന്നു, ഒരു ഓപ്പറേഷൻ ഒക്കെ വേണ്ടി വന്നു. അപ്പൊ ആ സമയത്ത് ഡ്രസ് ചെയ്യാൻ ആരുമില്ല. എന്റെ പ്രഭു കുറച്ചു നാൾ ചെയ്തു, പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രഭുവിന്റെ കൂടെ കയറാൻ ആളില്ല. ഞാനും പ്രഭു ഒരുമിച്ച് കയറാന്ന് വെച്ചാൽ കുട്ടിയെ നോക്കാൻ ആളില്ല. അപ്പൊ അങ്ങനെ കുറെ പ്രശ്നം വന്നു. അപ്പൊ വേറൊരു മാതാജി റെഡി ആയിരുന്നു. അപ്പൊ എന്നെയും ആ മാതാജിയും രാധാഗോവിന്ദനെ ഡ്രസ് ചെയ്യിക്കാൻ വേണ്ടി പഴയ അമ്പലത്തില് നമ്മൾ കയറി, നമുക്ക് ഒന്നും അറിയില്ല, പക്ഷെ എങ്ങനാലും ഒരു പൂജാരി നമുക്ക് പഠിപ്പിച്ചു തന്നു എങ്ങനെയാ ഡ്രസ്സ് ചെയ്യിക്കണ്ടേ എന്നൊക്കെ, അഭിഷേകം ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യായിരുന്നു. ഒരു പ്രഭു വന്നിട്ട് പറഞ്ഞു, അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കി. എങ്ങനെയാണ് മാതാജിമാരെ നിങ്ങൾ ഓൾട്ടറിൽ കയറ്റുക, എങ്ങനെയാണ് മാതാജിമാര് രാധാഗോവിന്ദനെ എന്താ പറയാ അഭിഷേകം ചെയ്യുക, അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യിപ്പിക്കുക? കർട്ടനൊക്കെ ഉണ്ട്, അവർ കാണില്ല നമ്മൾ കയറിയാലും. എന്നാലും ഒരു എന്താ, പഴയ അമ്പലത്തിൽ നമുക്ക് അങ്ങനെ വലിയ കർട്ടനൊന്നുമല്ല, ചെറിയൊരു കർട്ടൻ വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ആ ബ്രഹ്മചാരി ആശ്രമന്റെ മേലെയായിരുന്നു. ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. അതെങ്ങനെയാ നിങ്ങൾ മാതാജിമാരെ അകത്ത് കയറ്റുക, എങ്ങനെയാണ് മാതാജിമാരെ അഭിഷേകം ചെയ്യുക? ഞാൻ വിചാരിച്ചു അയ്യോ ഒരുപാട് ഒഫൻസായോ, ഇത്രയും അപരാധമായി പോയോ, ഭയങ്കര സങ്കടമായി. പക്ഷെ ആ സമയത്ത് നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് ഒരു വാക്ക് പറഞ്ഞു, നമ്മൾ ശ്രീല പ്രഭുപാദർ എന്താണോ പറഞ്ഞത്, എന്താണോ ചെയ്തത്, അത് മാത്രമേ നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ളൂ. പ്രഭുപാദർ പറയാത്ത ഒരു കാര്യം നമ്മൾ ഇന്ന് വരെ ഈ അമ്പലത്തിൽ ചെയ്തിട്ടില്ല. അപ്പം പ്രഭുപാദറാണ് മാതാജിമാർക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുത്തത്. വേറെ അത്ര വരെ ഒരു സന്യാസിയും ലോകമെമ്പാടും ഒരു സന്യാസിയും മാതാജിമാർക്ക് ഇത്രയേറെ അവസരങ്ങൾ കൊടുത്തിട്ടില്ല. മാതാജിമാരെ പ്രീച്ചറാക്കി പ്രഭുപാദർ, ആരതി ചെയ്യാനാക്കി, പിന്നെ എന്താ പറയാ കീർത്തനം ചെയ്യിപ്പിച്ചു. യമുന ദേവിദാസി മാതാജി, എല്ലാവരും ഗോവിന്ദാദി പുരുഷൻ പാട്ട് കേട്ടിട്ടില്ലേ? അല്ലെ, അത് പാടിയതാരാ? യമുന ദേവിദാസി മാതാജിയാണ്. കേട്ടിട്ടുണ്ടോ? ഗോവിന്ദം ആദിപുരുഷം. നിങ്ങൾ ഏത് അമ്പലത്തിൽ പോയാലും ഇതേ പാട്ടാണ് കേൾക്കുക, ഇതേ സൗണ്ടാ കേൾക്കുക. അതെന്തുകൊണ്ടാണെന്നറിയോ? ഏത് അമ്പലത്തിൽ, മായാപ്പൂര്, വൃന്ദാവനത്തിൽ, എത്ര വലിയ അമ്പലത്തിൽ, ചെറിയ അമ്പലത്തിലും പോയാലും 7:15 എന്നുള്ള ഒരു സമയം ഉണ്ടെങ്കിൽ ആ ദർശനാരതിക്ക് ഈ മാതാജി പാടിയ, പ്രഭുപാദരുടെ ശിഷ്യയാണ്, ഈ മാതാജി പാടിയ പാട്ടാണ് വെക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? പാടാൻ ആൾക്കാരുണ്ടെങ്കിലും ഈ മാതാജി പാടിയ പാട്ടേ വെക്കും. അറിയോ ആർക്കെങ്കിലും? പ്രഭുപാദരുടെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ? പറഞ്ഞിട്ടല്ലേ? പ്രഭുപാദർ പറഞ്ഞു. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, എല്ലാവരും അവിടെ കുറ്റം കണ്ടുപിടിച്ചു. കുറെ ബ്രഹ്മചാരികളൊക്കെ പോയിട്ട് പറഞ്ഞു, ബ്രഹ്മചാരികള് ശരിക്കും ബ്രഹ്മചാരികള് മാതാജിമാര് പാടുന്നത് കേൾക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെ പറയും. അല്ലെങ്കിൽ മാതാജിമാരെ ബ്രഹ്മചാരികൾക്ക് ക്ലാസ് എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയും അമ്പലത്തിലൊക്കെ. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല, പക്ഷെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ബ്രഹ്മചാരികളൊക്കെ, പ്രഭുപാദ് ഈ മാതാജി പാടിയതാണ് നമ്മൾ കേൾക്കേണ്ടത്, അത് ശരിയല്ല, അത് തെറ്റാണ്, അത് റിമൂവ് ചെയ്യണം, അത് എടുത്തു കളയണം. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഒരിക്കൽ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് കണ്ണ് അടച്ചിരുന്നിട്ട് മാതാജി പാടിയ പാട്ട് കേട്ടു, ഗോവിന്ദാദിപുരുഷം. അത് കഴിഞ്ഞ ഉടനെ പ്രഭുപാദരുടെ കണ്ണിൽ നിന്നും അത്രയും കണ്ണുനീര് വന്നു. പ്രഭുപാദർ അത്രയും ഭാവപരിതരായി. അപ്പൊ ചോദിച്ചു, എന്താ പറ്റിയേ? പ്രഭുപാദർ പറഞ്ഞു, ഇതൊരു സാധാരണ ശബ്ദമല്ല, ഈ മാതാജി ഒരു പെണ്ണിന്റെ ശരീരത്തിലാണെന്നേ ഉള്ളൂ, പക്ഷെ ആ ആത്മാവ് പാടിയ പാട്ടാണ്. ഇപ്പൊ തന്നെ ഞാൻ പ്രഖ്യാപിക്കുന്നു, ലോകത്തെ എല്ലായിടത്തും എപ്പം ദർശനാരതിയുടെ പാട്ട് വെച്ചാലും ഈ മാതാജി പാടിയ റെക്കോർഡിംഗ് തന്നെ വെക്കണം എന്ന് പ്രഭുപാദർ അങ്ങനെ പറയായിരുന്നു. കാരണം അവിടെ പ്രഭുപാദർ കാണിച്ചു തരുന്നതാണ് മാതാജിമാര് പ്രഭുവും തമ്മിൽ വ്യത്യാസമില്ല. അതില് എന്താ പറയാ, ശരീരാണെന്നൊരു ബോട്ടാണെന്നേ ഉള്ളൂ, അല്ലെ? അപ്പൊ അതുപോലെ നാരദ് മുനി അതേ ശരീരത്തിൽ തന്നെ തിരിച്ച് ഭഗവാനിലേക്ക് പോയി, അല്ലെങ്കിൽ അതേ ശരീരത്തിൽ തന്നെ തിരിച്ച് ആവിർഭവിച്ചു എന്ന് പറയുന്നത് ഭഗവാന്റെ കൃഷ്ണശക്തി ഭഗവാന്റെ ശക്തി കൊണ്ടാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അങ്ങനെ നാരദ് മുനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അത് ഓക്കെ. അപ്പൊ അത് 31 പറയുന്നത്, അന്തർബഹിശ്വലോകം സിൻ പര്യേമി അഷ്കന്തിതപ്രദഃ അനുഗ്രഹാൻ മഹാവിഷ്ണോർ
സർവശക്തനായ വിഷ്ണുവിന്റെ കൃപയാൽ അതീന്ദ്രിയ ലോകത്തും ഭൗതിക ലോകത്തിലെ 3 വിഭാഗങ്ങളിലും നിർവിഘ്നം ഞാൻ സഞ്ചരിക്കുന്നു. അനിയന്ത്രിതവും അവിഛിന്നവുമായ ഭക്തിയുത സേവനത്തിൽ ദൃഢീകൃതമാകയാൽ എനിക്ക് ഇപ്രകാരം സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഭഗവാന്റെ കൃപയാൽ, അല്ലെ, ഭഗവാൻ കൃഷ്ണ ശക്തി വിന, ഭഗവാന്റെ ആ കൃപ കൊണ്ട്, ആ കാരുണ്യം കൊണ്ട് മാത്രമാണ് എന്തായേ അതീന്ദ്രിയ ലോകത്തും ഭൗതിക ലോകത്തിലെ 3 വിഭാഗങ്ങൾ ഏതൊക്കെയാ? ഭൗതിക ലോകത്തിലെ 3 വിഭാഗങ്ങൾ: ഊർധ്വലോകം, മധ്യലോകം, നിമ്നലോകം. ഊർധ്വലോകം, മധ്യലോകം, അധോലോകം. ഊർധ്വലോകം ഏതാ? പാതാളം. അല്ല, ഊർധ്വലോകം ഉന്നത ലോകങ്ങള്. ഊർധ്വലോകത്തിനെ ഏതിനെ ഊർധ്വലോകം എന്ന് പറയുന്നത്? ബ്രഹ്മാവിന്റെ ആ, അതായത് ബ്രഹ്മലോകം. സ്വർഗലോകങ്ങള്. പിന്നെ അധോലോകം. മധ്യലോകം ഭൂമി. ഭൂമി. അധോലോകം പാതാളം. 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 അത്തള, സുത്തള, രസത്തള, പാതാള, അതൊക്കെ. അപ്പൊ ഈ 3 വിഭാഗങ്ങൾ, അപ്പർ, മിഡിൽ, ലോവർ പ്ലാനറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്, ആ 3ലും സഞ്ചരിക്കാൻ ആർക്ക് പറ്റും? നാരദ് മുനിക്ക് പറ്റും, അല്ലെ? നാരദ് മുനിക്ക് ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെ. കാരണം എന്തുകൊണ്ട്? ആ ഭഗവാന്റെ സ്പെഷ്യൽ അനുഗ്രഹമാണ്. സർവശക്തനായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാൻ പറ്റും, അല്ലെ? ഭഗവാൻ ന്റെ അനുഗ്രഹം ഇല്ലെങ്കിലോ നമുക്ക് എന്ത് നമ്മൾ ശ്രമിച്ചാലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെ എല്ലായിടത്തും സഞ്ചരിക്കാൻ പറ്റിയത്. കാരണം നാരദ് മുനി വെറുതെ സഞ്ചരിക്കുന്നല്ല, നാരദ് മുനി കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെ? അചഞ്ചലമായ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റി. അപ്പൊ ഇത് 2 കാരണം. ആ കാരണം എന്തുകൊണ്ടാ? ഭഗവാന്റെ അചഞ്ചലമായ ഭക്തിയുത സേവനം. അചഞ്ചലം. എങ്ങനെയാണ് നാരദ് മുനി അത് തെളിയിച്ചത്? അചഞ്ചലമായിട്ടാണ് ഭക്തിയുത സേവനം ചെയ്തത് എന്നത്. എങ്ങനെയാണ് തെളിയിച്ചത്? ദാസിപുത്രനായപ്പോൾ അചഞ്ചലമായ ഭക്തിയാണ് നാരദ് മുനിക്ക് ഉണ്ടായത് എന്ന് നമുക്ക് എങ്ങനെയാണ് തെളിഞ്ഞത്? അമ്മയുടെ മരണം, അല്ലെ? അമ്മയുടെ മരണത്തിന് ശേഷം നാരദ് മുനി, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചൊക്കെ, അമ്മ മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു ബദ്ധാത്മാവാണെങ്കിൽ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? കൃഷ്ണാവതത്തിന് താഴെ വീണേക്കും. ചില പേര് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, റിവേഴ്സ് അടിക്കും. അതായത് ഭഗവാൻ ചിലപ്പം അത് ചെയ്തത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഒരു പ്രഭുവിന് ഒരു 20-25 വർഷം മറ്റായി കൃഷ്ണാബോധത്തില്. എന്നിട്ട് സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ് ഫുള്ള് തളർന്നു പോയി. അപ്പൊ ആ വ്യക്തി ഒരുപാട് ഡൊണേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് അമ്പലത്തില്. അങ്ങനെ ഒരുപാട് സേവ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരെ കുടുംബത്തിൽ വെച്ചിട്ടാണ് ഏറ്റവും നന്നായിട്ട് ഭക്തി ചെയ്ത വ്യക്തിയായിരുന്നു. ബാക്കി എല്ലാവർക്കും ചെറുത്ത് തന്നെ ഭക്തിയുള്ളൂ. പക്ഷെ ഈ വ്യക്തി അത്രയും ഭക്തി ചെയ്തിട്ട് ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചപ്പം എന്തായി? ആ കുടുംബത്തിൽ ഒരുപാട് ആള് നെഗറ്റീവായി. ഇത്രയും കൃഷ്ണാബോധം ചെയ്തിട്ട് ഇതാണോ ഗുണം, ഇങ്ങനെയാണോ സംഭവിച്ചത്? അത് അദ്ദേഹത്തിന്റെ കർമ്മബലം വന്നിട്ട് ഭഗവാൻ ആ കർമ്മബലം വേഗം ഇല്ലാതാക്കി തീർക്കാണ് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ അവർ കാണുന്നില്ല. പക്ഷെ എന്താ സംഭവിച്ചത്? കൃഷ്ണാബോധത്തിന് അവര് താഴേക്ക് വീണു. അങ്ങനെയും സംഭവിക്കും. അപ്പൊ നാരദ് മുനിക്ക് അങ്ങനെ സംഭവിച്ചില്ല. അമ്മയുടെ മരണശേഷവും എന്താ സംഭവിച്ചത്? അതൊരു ഭഗവാന്റെ തത്തേനുകമ്പം സുസമീക്ഷമാനം, ഭഗവാന്റെ അനുഗ്രഹമായി എടുത്തിട്ട് ഭക്തിവേദാന്തികൾ തേടി പോവുകയാണ് ചെയ്തത്. അചഞ്ചലമായ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് നാരദ് മുനിക്ക് ഈ അനുഗ്രഹം ഭഗവാൻ കൊടുത്തത്. അപ്പൊ ഭഗവാൻ എല്ലാവരും ടെസ്റ്റ് ചെയ്യും. ഞാൻ ഇന്നൊരു ലെക്ചർ കേൾക്കുമ്പോൾ പറഞ്ഞു, രുക്മിണി ദേവി ഭഗവാനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ രുക്മി ശിശുപാലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അന്ന് അതുവരെ കാണാത്ത ഭഗവാനെ ഒരു കത്തെഴുതി രുക്മിണി ദേവി ഒരു ബ്രാഹ്മണന്റെ കയ്യിൽ കൊടുത്തു വിടുകയും എന്നിട്ട് പിറ്റേ ദിവസം ദേവിയുടെ ക്ഷേത്രത്തിൽ വന്നിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു, അല്ലെ? പക്ഷെ അന്ന് രാത്രി, തലേന്ന് രാത്രി കത്തെഴുതി വിട്ട രാത്രി രുക്മിണി ദേവി ഉറങ്ങിയില്ല. അത്രയും എന്താ പറയാ, ഭഗവാനെ തന്നെ വേണം എന്നുള്ള ഉറച്ച വിശ്വാസം, ഉറച്ച ഇതിലുണ്ടായേ. പക്ഷെ ഭഗവാൻ അഥവാ വന്നില്ലെങ്കിലോ? രുക്മിണി ദേവി എന്താ പറഞ്ഞത്? വന്നില്ലായിരുന്നില്ലെങ്കിൽ, ഭഗവാൻ തട്ടിക്കൊണ്ടുപോകാൻ വന്നില്ലായിരുന്നെങ്കിൽ രുക്മിണി ദേവി എന്താണ് ഉണ്ടാവാ? ശിശുപാലിനെ കല്യാണം കഴിക്കുമോ? മരിക്കും എന്നല്ലേ പറഞ്ഞു? മരിക്കും എന്ന് പറഞ്ഞല്ലേ. ഞാൻ എനിക്ക് ഈ ജന്മം ഭഗവാനെ കല്യാണം കഴിക്കാൻ യോഗ്യതയില്ലെങ്കിൽ ഞാൻ മരണത്തിന് വരെ ഞാൻ പോകും, അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ വരുന്നത്. അപ്പം എന്നിട്ട് ഒരു മഹാരാജ് പറയായിരുന്നു, രുക്മിണി ദേവി ആരാ? സാക്ഷാൽ ലക്ഷ്മി, അല്ലെ? ലക്ഷ്മിയുടെ വിസ്തരണമാണ്. ആ ലക്ഷ്മി ദേവിക്ക് വരെ അഗ്നി പരീക്ഷ നേടേണ്ടതുണ്ട്. അതായത് മായ ടെസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഭഗവാൻ പരീക്ഷിച്ചു.
ഇവക്ക് എന്നോടുള്ള സ്നേഹം അല്ലെങ്കിൽ ഭക്തി സിൻസിയർ ആണോ, കറക്റ്റ് ശരിക്കുള്ളതാണോ എന്ന് ടെസ്റ്റ് ചെയ്തു. അത് അപ്പം ലക്ഷ്മി ദേവിയെ രുക്മിണി ദേവിക്ക് വരെ അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. പിന്നെയാണോ ബദ്ധാത്മകളായ നമ്മള് അല്ലെ, നമ്മളെ എത്രത്തോളം ടെസ്റ്റ് ചെയ്യും. ഇപ്പം നാരദമുനിക്ക് അമ്മയുടെ മരണം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ഇരിക്കും. ചിലപ്പോ ഭർത്താവ് കൃഷ്ണാവധം ചെയ്യാൻ വിടുന്നില്ല, മക്കള് വിടുന്നില്ല. ദീക്ഷ എടുത്തൊരു മാതാജി എന്നോട് പറഞ്ഞു, മക്കൾക്ക് നോൺ വെജ് കഴിക്കാൻ വളരെ ആഗ്രഹമാണ് അത്രേ, അമ്മ നന്നായിട്ട് പണ്ടൊക്കെ നോൺ വെജ് കുക്ക് ചെയ്യും, പക്ഷെ ഇപ്പൊ ദീക്ഷ എടുത്തു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് വേറെ തന്നെ കിച്ചൺ അവരെ വീട്ടില്, വേറെ തന്നെ പാത്രങ്ങളും കാര്യങ്ങളും അതൊക്കെ അങ്ങനെയാണ് അവര് ദീക്ഷ എടുത്തിട്ട് പോകുന്നത്. പക്ഷെ വീട്ടിൽ വളരെ ഭയങ്കര പ്രശ്നം, കാരണം മക്കൾക്ക് അമ്മ കുക്ക് ചെയ്ത് കൊടുക്കുന്നില്ല, നോൺ വെജ് ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ അമ്മ അത്രയും കഷ്ടപ്പെട്ടാണ് ഭക്തി ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാൻ നോക്കുകയാണ് അല്ലെ, ഭഗവാൻ ടെസ്റ്റ് ചെയ്യുന്ന ഓരോരോ സാഹചര്യം. നമ്മൾ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ സാഹചര്യം ആയിരിക്കും ഉണ്ടാവുക, നമ്മളെ കർമ്മ അനുസരിച്ചിട്ടായിരിക്കും. പക്ഷെ അതിലും അതൊക്കെ മറികടന്ന് ആരൊക്കെ ഭക്തി ചെയ്യുന്നെന്ന് ഭഗവാൻ നോക്കും, അതിലാണ് വിജയം. ചിലപ്പോ ഞാൻ വിചാരിക്കും അമ്പലത്തില് നമ്മള് എല്ലാ ദിവസവും പോകുന്ന മംഗളാരതി അറ്റൻഡ് ചെയ്യുന്ന വരുന്നു, പക്ഷെ എനിക്ക് അതുകൊണ്ട് അതൊരു സാധാരണയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾക്കാണ് കൂടുതൽ ഭാഗ്യം. എന്താണ്ടാ, നിങ്ങളാണ് രാധഗോവിന്ദനെ കാണുക, അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷനിൽ വിരഹത്തിലാണ് നിങ്ങൾ ഉള്ളത് അല്ലെ ഭഗവാന്റെ അടുത്ത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഭക്തി ചെയ്യാൻ പറ്റും, നമ്മളെക്കാളും നന്നായിട്ട് ഭക്തി നിങ്ങൾക്കായിരിക്കും ചെയ്യാൻ, ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം സെപ്പറേഷൻ, വിരഹത്തിലാണ് നമ്മൾ കൂടുതൽ ഭക്തി ചെയ്യുക എല്ലാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാഹചര്യം വീട്ടിൽ എല്ലാവരും നന്നായിട്ട് ഭക്തി ചെയ്യാൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ റിലാക്സ് ചെയ്ത് ഭക്തി ചെയ്യും. പക്ഷെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ തീവ്രമായിട്ട് ഭക്തി ചെയ്യും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൃഷ്ണാപത്തിൽ വന്ന സമയത്ത് ഒരു 8 വർഷം മുമ്പ് വന്ന ആ ഇനീഷ്യൽ സമയത്ത് ഭാഗവതമൊക്കെ ഇരുന്ന് വായിക്കുമ്പോൾ എന്റെ അച്ഛനമ്മക്കൊക്കെ ടെൻഷൻ ആയിരുന്നു. അയ്യോ എന്റെ മോള് സന്യാസം എടുക്കുമോ, കണ്ടിമാല ഇടുന്ന ദിവസം ഭയങ്കര വീട്ടിൽ പ്രശ്നമായിരുന്നു. നോൺ വെജ് ഒക്കെ തിന്നാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ മെലിഞ്ഞു പോകും. ആ സമയത്ത് ഞാൻ നിർജ്ജല ഏകാദശിക്ക് എടുക്കാൻ തുടങ്ങി ഫ്രണ്ട്സിന്റെ കൂടെ, അങ്ങനെ കല്യാണത്തിന് മുമ്പ്. അപ്പൊ ഞാൻ ഇങ്ങനെ മെലിഞ്ഞു വന്നു. അയ്യോ ചായ കാപ്പി കുടിക്കുന്നില്ല, എന്റെ മോളുടെ കാര്യം, അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്നില്ല. അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര സങ്കടം. വന്നിട്ട് വീട്ടില് പ്രശ്നമാവാൻ തുടങ്ങി. ഏകാദശിന്റെ ദിവസം ഞാന് ജോലി സ്ഥലത്ത് കഴിച്ചിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് കളവ് പറയും. അല്ലെങ്കിൽ മംഗളാരതിക്ക് ബാക്കിലൂടെ ഡോറ് തുറന്നിട്ട് അവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ബാക്കിലെ ഡോറിലൂടെ പോയിട്ട് തിരിച്ച് അമ്പലത്തിൽ നിന്ന് വരുമ്പോ വേഗം അവിടെ എവിടെയെങ്കിലും ഒരു നൈറ്റി ഒളിപ്പിച്ചു വെക്കും, എന്നിട്ട് നൈറ്റി എടുത്തിട്ടിട്ട് തിലകൊക്കെ മായച്ചിട്ട് കയറി പോകും വീട്ടിലേക്ക്. അപ്പൊ അച്ഛനമ്മ അറിയാണ്ട് ഒരുപാട് സ്ഥലത്ത് ഭക്തി ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ച ആ സമയത്തും, പിന്നെ കല്യാണത്തിന് ശേഷം ഭക്തനെ കല്യാണം കഴിച്ചതുകൊണ്ട് പിന്നെ എല്ലാം മാറി, വീട്ടിലെ സാഹചര്യങ്ങൾ മാറി. അപ്പൊ റിലാക്സ് ചെയ്തിട്ട് ഭക്തി ചെയ്യാൻ തുടങ്ങി, കാരണം എല്ലാം അനുകൂലമായിരുന്നു. പക്ഷെ വീട്ടില് പ്രശ്നങ്ങളുള്ള സമയത്തായിരുന്നു തീവ്രമായിട്ട് ഞാൻ ഭക്തി ചെയ്യാൻ തുടങ്ങിയത്. കാരണം അപ്പൊ അത് നമുക്ക് നല്ലതാണ്, നമ്മളെ വീട്ടിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തീവ്രമായിട്ട് ഭക്തി ചെയ്യാനുള്ള സാഹചര്യമായിട്ട് അത് നമ്മൾ എടുക്കണം. പ്രഭുപാദർ എങ്ങനെയാണോ, പ്രഭുപാദരുടെ ബിസിനസ് ഫെയിലായി, ഭാര്യ ചായക്ക് വേണ്ടിയിട്ട്, ചായപ്പൊടിക്ക് വേണ്ടിയിട്ട് ഭഗവത്ഗീത ഒക്കെ വിറ്റു. അപ്പൊ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്കൊരു ഡിവോട്ടി ഭർത്താവിനെ കിട്ടിയില്ല, അല്ലെങ്കിൽ എന്റെ ഭാര്യ ഡിവോട്ടി അല്ല, എന്റെ മക്കള് ഡിവോട്ടി അല്ലല്ലോ, എന്തൊരു കഷ്ടമാണ്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കാൻ പാടില്ല. അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുക്കണം, ഭഗവാന്റെ കാരുണ്യായിരിക്കും. കാരണം ആ വ്യക്തി കാരണമായിരിക്കും നിങ്ങൾ കൂടുതലായിട്ട് ഭക്തി ചെയ്യുക. പ്രഹ്ലാദ് മഹാരാജെ ഹിരണ്യകശിപു അങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടാണ് പ്രഹ്ലാദ് മഹാരാജിന് വേഗം നരസിംഹനെ കാണാൻ പറ്റിയത് അല്ലെ. അപ്പൊ എന്റെ ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ടിന്റെ അച്ഛനും ഒരു ചെറിയ ഹിരണ്യകശിപുനെ പോലത്തെ ആളാണ്. പക്ഷെ ആ മാതാജി എന്റെ ഫ്രണ്ട് നന്നായിട്ട് ഭക്തി ചെയ്യും. അച്ഛനമ്മ എണീക്കുന്നതിന് മുമ്പേ തന്നെ നാമൊക്കെ ജപിച്ചു തീർക്കും, എല്ലാം ലെക്ചറൊക്കെ കേൾക്കും, എല്ലാ ഭക്തി നന്നായിട്ട് ചെയ്യും. അപ്പം ശരിക്കും ആ വ്യക്തി കാരണമായിരിക്കണം നമ്മള് കൃഷ്ണാവത്തിൽ ഉയരുന്നത്. അപ്പൊ നമ്മൾ ഇൻഫാക്ട് ആ വ്യക്തിയോട് താങ്ക്ഫുൾ ആയിരിക്കണം അല്ലെ, നന്ദി പറയണം ആ വ്യക്തിയോട് ഉള്ളിന്റെ ഉള്ളില്. അവര് കാരണം നമുക്ക് ഭക്തി നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്. അപ്പൊ അചഞ്ചലമായ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് നാരദമുനി അമ്മയുടെ ആ മരണം അല്ലെ, അത് അവിടെ നമുക്ക് എന്താ പറയാ, അപ്പൊ മുക്താത്മാവായിട്ടാണ് നാരദമുനി ഉള്ളത്. നാരദമുനിയുടെ ഈ ഭൗതിക ഗുണങ്ങളൊന്നും നാരദമുനിയെ ബാധിക്കില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ജീവാത്മാക്കൾ സ്വാധീനിക്കപ്പെടുന്നു. എന്നാൽ ശ്രീ നാരദമുനി ഈ എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീന്ദ്രിയനാണ്. അപ്പം ശുദ്ധ സത്വഗുണത്തിലാണ് അദ്ദേഹവും ഉള്ളത്. കാരണം അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ നാമം നാരായണ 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 ജപിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് അതീന്ദ്രിയമായ ആ ശരീരം അദ്ദേഹത്തിന് എവിടെയും സഞ്ചരിക്കാൻ കഴിയുന്നു. അദ്ദേഹം മുക്താത്മാവായ ഗഗന സഞ്ചാരിയാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ അഹൈതുക കാരുണ്യം അദ്ദേഹത്തിന് ലഭിച്ചു. അത്തരം കൃപ ഭഗവത് പ്രീതിയാൽ മാത്രമേ ഭക്തരാൽ ഗ്രഹിക്കപ്പെടുകയുള്ളൂ. ആകയാൽ ഭക്തർ ഒരിക്കലും അധപതിക്കുകയില്ല. കൗന്ദേയ പ്രജാനേഹി നമ്മെ ഭക്ത പ്രണശ്യതി, ഒരിക്കലും ഭക്തന്മാര് നശിച്ചു പോകില്ല. കാരണം ഭഗവാന്റെ അഹൈതമായ കാരുണ്യം അവർക്ക് ഉണ്ടാകും.
അപ്പം ഋഷിമാരെ പോലെ അല്ലെ ഭക്തിയുത സേവനത്തിൽ നാരദ ഭക്തി സൂത്രത്തിലെ നിർദ്ദേശിച്ചമനുസരിച്ച് ഭക്തിയുത സേവനത്തിൽ ശ്രീ നാരദ് മുനിയുടെ കാലടികളെ പിന്തുടരുന്ന എല്ലാ ശ്രേഷ്ഠ പ്രാമാണികർക്കും ഭഗവത് ഭക്തർക്കും നിസ്സന്ദേഹം ഭഗവത് ധാമമായ വൈകുണ്ഠത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായിത്തീരുന്നു. അപ്പം നമ്മള് നാരദ പഞ്ചരാത്രി വിധി അല്ലെങ്കിൽ ഭാഗവത് വിധി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. ആരതിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ധൂപം ദീപം അതൊക്കെ കാണിക്കുന്നില്ലേ, അതൊക്കെ ഓരോ വിധിയാണ്. അപ്പൊ നാരദ് മുനിയും നമ്മുടെ ആ പരമ്പരയിൽ വരുന്നുണ്ട്, ബ്രഹ്മ മധ്വ ഗൗഡി സമ്പ്രദായത്തിൽ. കാരണം ബ്രഹ്മാവ് നാരദ് മുനി വരുന്നുണ്ട്, പിന്നെ വ്യാസദേവൻ, അങ്ങനെയല്ല ഈ ഭാഗവതം വരുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മളും നാരദ് മുനിയുടെ കാലടികളെ പിന്തുടരണം. മഹാജനേന ഗതസ്യ ബന്ധ. കാരണം നാരദനും മഹാജന്മാരിലെ ഒരാളാണ് അല്ലെ. 32 എന്താ പറയുന്നത്? ദേവദത്തം ഇമം വീണ സ്വര ബ്രഹ്മാവിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം കഥാം ഗായമാനശ്ചരാമ്യഹം. വില്ല വിവർത്തനാണ് 32. വീണ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഗീത ഉപകരണം നാരദനെ സമ്മാനിച്ചത് ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് ലിംഗ പുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നുവെന്ന് മാത്രമല്ല ഈ വസ്തുത ജീവ ഗോസ്വാമിയാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പം ആരാണ് വീണ കൊടുത്തത്? നാരദ് മുനി ബജായ വീണ രാധികാരമണ എന്ന് പറയും. അപ്പൊ നാരദ് മുനി അങ്ങനെ സഞ്ചരിക്കുമ്പോ 31 ഇത് 32 അല്ലേ. അങ്ങനെ ഞാൻ സഞ്ചരിക്കും ഭഗവാന്റെ മഹത്വങ്ങളെ അതീന്ദ്രിയ സന്ദേശം നിരന്തരം പാടിക്കൊണ്ട് അതീന്ദ്രിയ ശബ്ദത്താൽ നിരക്കപ്പെട്ടതും ഭഗവാൻ കൃഷ്ണൻ എനിക്ക് നൽകുന്നതുമായ വീണ എന്ന ഉപകരണത്തെ ആണ് ഉപയോഗിച്ചിട്ട് ചെയ്തത്. ഈ വസ്തുത ശ്രീല ജീവ ഗോസ്വാമിയാൽ സ്ഥിരീകരിക്കപ്പെടുന്നത്. ശ്രീകൃഷ്ണനും നാരദനും നിർവിശേഷമാണ് ഈ അതീന്ദ്രിയ സംഗീതോപകരണം. എന്തെന്നാൽ ഇവയെല്ലാം തന്നെ സമാന അതീന്ദ്രിയ വിഭാഗങ്ങളാകുന്നു. ഇത്തരം സംഗീതോപകരണങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന ശബ്ദ പ്രകമ്പനങ്ങളും ഭൗതികമല്ല. ഇപ്പം ഭഗവാന് ഇതുണ്ടല്ലേ ഓടക്കുഴൽ എന്തിനു വേണ്ടിയിട്ടാ ഭഗവാൻ വായിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഓടക്കുഴൽ ഊതുന്നത് ഭഗവാൻ? പശുക്കളെ മേയ്ക്കാൻ. ഒന്ന് പശുക്കളെ മേയ്ക്കാൻ വേണ്ടി, പിന്നെ അതിന് മാത്രമാണോ? ഗോപിമാരെ വിളിക്കാൻ. അപ്പൊ ഓടക്കുഴലിൽ എത്ര എന്താ പറയാ കുഴി ഉണ്ട്? എത്രയുണ്ട് ഇങ്ങനെ മേലെ വായിക്കുന്നത് കൂടാതെ? 9 നവദ്വാരങ്ങൾ. നവദ്വാരങ്ങൾ 9 ആണോ? അതെ 9. ഓക്കെ. അപ്പൊ ഈ 9 ദ്വാരം 6 അല്ലേ? 6 എന്നാ കേട്ടത്. 6 ആണോ 9 ആണോ? നവദ്വാരങ്ങൾ നമ്മളെ ശരീരത്തിലല്ലേ? 2 ഏഴാണോ? 6 7 എത്രയാന്ന് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പൊ എത്രയാണ് കുഴികൾ അത്രയും നോട്ട്, അതായത് ഇപ്പൊ സരിഗമ പദ ഓരോ സ്വരത്തില് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ? അത്രയും സ്വരങ്ങൾ സപ്തം. പക്ഷെ ഓടക്കുഴലിൽ എത്രയാന്ന് അറിയില്ല. അപ്പൊ ഓരോ ട്യൂണിലാണ് ഭഗവാൻ വായിക്കുക. ഒരു ട്യൂണ് വായിക്കുമ്പോ പശുക്കളൊക്കെ വരും. ഇപ്പൊ ഭഗവാൻ പശുക്കളെ കാട്ടിൽ മേയ്ക്കാൻ വിടും അല്ലെ. അപ്പൊ ഓരോ സമയം നന്ദിനി ഹംസി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പേര് വിളിക്കുമ്പോ അവർ ഓടി വരും. 6 ഞാൻ എവിടുന്നോ കേട്ടു 6 അപ്പൊ അതിൽ ഓരോ നോട്ട് ഉണ്ട്, 2ാമത്തെ 3ാമത്തെ 4ാമത്തെ. അപ്പൊ ഓരോരുത്തരെ വിളിക്കാൻ വേണ്ടി ഓരോ എന്താണ് ഭഗവാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ പശുക്കളൊക്കെ ഒരുപാട് കാട്ടിൽ ദൂരെയാണെങ്കിൽ ഭഗവാൻ ഈ ഓടക്കുഴൽ വിളിയിലൂടെ അവരെ തിരിച്ചു വിളിക്കും. നമ്മുടെ അമ്പലത്തിൽ ഇപ്പൊ ഒരു റഷ്യൻ പ്രഭു വന്നിട്ടുണ്ട്. അദ്ദേഹം നന്നായിട്ട് ഫ്ലൂട്ട് വായിക്കും. നന്നായിട്ട് പറഞ്ഞാൽ ഹരകൃഷ്ണ മന്ത്രമൊക്കെ വായിക്കും. കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇപ്പം ഫ്ലൂട്ട് വായിക്കാൻ. നന്നായിട്ട് ഫ്ലൂട്ട് വായിക്കും അദ്ദേഹം. ഏത് കീർത്തനം നമ്മൾ പാടുമ്പോൾ അതിന്റെ പിന്നിൽ ഇരുന്നിട്ട് വായിക്കും. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ പ്രഭു നന്നായിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ എല്ലാവരും എന്താ പറയാ കണ്ണടച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു ഭക്തന്മാര്. അപ്പൊ ഒരു പ്രഭു പറഞ്ഞു, ഈ പ്രഭുവിനെ ഇങ്ങനെ വായിക്കാൻ പറ്റുവാണെങ്കിൽ ഭഗവാന്റെ ഫ്ലൂട്ട് അല്ലെ ഭഗവാന്റെ ഓടക്കുഴൽ നാദം എത്ര മനോഹരായിരിക്കും അല്ലെ. അപ്പം ഭഗവാൻ ഗോപിമാരെ പശുക്കളെയൊക്കെ ഓരോ നോട്ടിലാണ് വിളിക്കുക. ഭഗവാൻ ഒരു ട്യൂണിൽ വിളിക്കുമ്പോൾ പശുക്കൾ മാത്രം പോകും, ഒരു ട്യൂണിൽ ഗോപന്മാര്, പിന്നെ ഗോപിമാര്. അപ്പൊ ശരിക്കും ഭഗവാൻ ഓടക്കുഴലിൽ വായിക്കുന്നത് ബദ്ധാത്മാക്കളെ തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും. ടു അട്രാക്ട് ദ ഫോളോയിങ് കണ്ടീഷൻ സോൾസ്. നമ്മളെയൊക്കെ തിരിച്ച് ഭഗവാനിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓടക്കുഴൽ. ഇപ്പൊ എവിടെയോ കേരളത്തില് ഓടക്കുഴൽ വെച്ച് ഇവിടെ പറയുന്ന കേട്ടോ, ഓടക്കുഴൽ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ആ ഓടക്കുഴലിലൂടെ നമ്മുടെ വീട്ടിലെ പൈസയൊക്കെ എടുക്കും അത്രേ. എന്നിട്ട് ആ വീട്ടമ്മ ആ ഓടക്കുഴൽ മാറ്റി വെച്ചു. വീട്ടിൽ പോയപ്പോ ഓടക്കുഴലില്ല ഭഗവാനെ.
ചില വിഗ്രഹത്തിലൊക്കെ ഓടക്കുഴലിൽ അവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യും, പക്ഷെ ചിലയിടത്ത് ഇങ്ങനെ ഒരു ദ്വാരം ഉണ്ടാവും, അവിടെ നമ്മൾ ഓടക്കുഴലിൽ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് ചെയ്യുക അല്ലെ നമ്മുടെ വിഗ്രഹത്തിലൊക്കെ. ഓടക്കുഴലിനെ മാറ്റി. എന്താ ഓടക്കുഴലില്ലാത്ത ഭഗവാന്? അവർ എല്ലാ പൈസയും അവരറിയുന്നില്ല ലക്ഷ്മി പതിയാണ് ഭഗവാൻ അല്ലെ. ലക്ഷ്മി സഹസ്രസത സംഭ്രമ സേവ്യമാനാം ഗോവിന്ദമാതി പുരുഷൻ തമഹമതി. നമ്മുടെ വീട്ടിലെ ചെറിയ പൈസയൊക്കെ ഭഗവാൻ എന്തിനാ? ഭഗവാൻ അത്രയും ലക്ഷ്മി സമ്പന്നനായ ലക്ഷ്മി പതിയാണ് ഭഗവാൻ. ആ ഭഗവാന് നമ്മുടെ പൈസേന്റെ വലിയ ആവശ്യമുണ്ടോ? അപ്പൊ അതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഓടക്കുഴൽ അല്ലെ. അപ്പം അത് ഭഗവാന്റെ കൂടെ ഉണ്ടാവണം എന്നാ പറയുന്നത്. ശരിക്കും ഭഗവാനെ ഒറ്റയ്ക്ക് രേഷ്ണ മാതാജി ഇതില് കിടക്കുന്ന കൃഷ്ണന് 3 തരം ഫ്ലൂട്ട് ഉണ്ടായിരുന്നു. വേണു അതിന് 6 ഹോള്, മുരളി അതിന് 5 ഹോള്, പിന്നെ വംശി അതിന് 9 ഹോള്. ഓരോന്നും ഓരോ സാഹചര്യത്തില് പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണ്. വംശി, മുരളി, പിന്നെ വേണു അല്ലെ. അതെ. 3 തരമുണ്ട് ഫ്ലൂട്ട്. കറക്റ്റ് വെരി നൈസ്. വംശി, വന. ഓക്കെ. സോ ഭഗവാൻ ആ 3 തരം ഫ്ലൂട്ട് 3 രീതിയിലാണ് അങ്ങനെ ഉപയോഗിക്കുന്നത് പറയുന്നത്. അപ്പൊ ഈ ഫ്ലൂട്ടിൽ നിന്ന് വരുന്ന ശബ്ദം, വീണയിൽ വരുന്ന ശബ്ദം ഒക്കെ എന്താ? അതീന്ദ്രിയമായ ശബ്ദമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ സ്ഥിരീകരിക്കുന്നത് പോലെ ശ്രീനാരദ മുനിയുടെ കാലടികളെ പിന്തുടർന്ന് ഭൗതിക ലോകത്തിലെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികൾ സപ്തസ്വരങ്ങളെ യഥോചിതമായി ഉപയോഗപ്പെടുത്തി ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ സദാ ആലപിച്ചുകൊണ്ട് ഭഗവത് സേവനത്തിൽ അവയെ വിനിയോഗിക്കണം. അപ്പം ഫ്ലൂട്ട് വായിക്കാൻ അറിയുന്നത് അദ്ദേഹം അതെന്ത് ചെയ്ത് ഭഗവാന്റെ സേവയിലേക്കാണ് ഉപയോഗിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിൽ. ഇപ്പൊ പ്രഭുപാദർ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആരും കണ്ടിട്ടോ അറിയില്ല. പ്രഭുപാദർ മൃദംഗം മുട്ടിയിട്ട് ഒരു കീർത്തനം റെക്കോർഡ് ചെയ്യായിരുന്നു. അപ്പൊ അത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോ പ്രഭുപാദർ ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞു, എന്റെ അച്ഛൻ ഗൗർ മോഹൻ ദേക്ക് ഞാൻ ഇങ്ങനെ ആവണം എന്നാണ് ആഗ്രഹം, അതായത് രാധാറാണിയുടെ ഭക്തനായി അല്ലെങ്കിൽ ഭക്തനായിട്ട് ജീവിക്കാൻ. പക്ഷെ അമ്മക്ക് അതായിരുന്നില്ല. അമ്മക്ക് എന്നെ വക്കീലാക്കണം എന്ന് വിചാരിച്ച് ലണ്ടനിലോ എവിടെയൊക്കെ അയക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ ഇടപെട്ടിട്ട് അച്ഛൻ കാരണമാണ് ഞാൻ ഇത്രയും നല്ലൊരു ഭക്തനായത് എന്ന് പ്രഭുപാദർ തന്നെ. അതുകൊണ്ട് ആ കൃഷ്ണ ബുക്ക് തന്റെ അച്ഛനെ ഡെഡിക്കേറ്റ് ചെയ്തു പ്രഭുപാദർ. അപ്പൊ അങ്ങനെ പറയായിരുന്നു. അപ്പൊ ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങൾ, നിങ്ങളെ വീട്ടിൽ കർത്താല്, മൃദംഗം ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നിലത്ത് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയും, ഇല്ലെങ്കിൽ ചവിട്ടാൻ പാടില്ല. കാരണം അത് ബലരാമാണ്. ഭഗവാനെ ശാന്തരസത്തില് ഭഗവാന് ഉപയോഗിക്കുന്ന ആഭരണങ്ങള്, മാലകള്, വസ്ത്രം എല്ലാം ബലരാമനാണെന്നാ പറയാ. ബലറാം വിസ്തരിച്ചിട്ട് ശാന്തരസത്തിൽ ഭഗവാനെ ചെയ്യാണ്. അപ്പൊ ഈ മൃദംഗങ്ങളും കർത്താലും ഇതൊക്കെ അതീന്ദ്രിയമാണ്. അതൊന്നും ഭൗതികമായിട്ടുള്ള ശബ്ദങ്ങളല്ല ഉണ്ടാക്കുന്നത്. ഇപ്പൊ എല്ലാവരും വീട്ടിലൊരു കർത്താലെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾക്ക് മൃദംഗം പറ്റില്ലെങ്കിൽ ചെറിയ കർത്താല് വാങ്ങിയിട്ട് കർത്താല് പിന്നെ ജപിക്കാം, കീർത്തനം ചെയ്യാം. പക്ഷെ അത് വീട്ടിലൊക്കെ പ്രശ്നമാവുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൈ മുട്ടിയിട്ടെങ്കിലും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലണം എന്ന് പറയും. നമ്മൾ കൈ മുട്ടിയിട്ട് കീർത്തനം ചൊല്ലുമ്പം എന്താ സംഭവിക്കുക? എന്തുകൊണ്ടാ അങ്ങനെ ചെല്ലണം എന്ന് പറയുന്നത്? കയ്യിലത്തെ രേഖകൾ മാറും. കയ്യിലുള്ള ആ കൈരേഖ അല്ലെ, അതൊക്കെ അതായത് കർമ്മബലങ്ങൾ മാറുന്ന പറയുന്നത്. എങ്ങനെയാണോ ഒരു മരമുണ്ട്, വലിയ മരം. ഓക്കെ, ആ മരത്തിൽ നിറച്ചും കിളികളാണ്. ഒരുപാട് കിളികളുണ്ട് ആ മരത്തില്. അപ്പൊ ആ മരത്തിന്റെ താഴെ ചെന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് 2 കൈകളും കൂട്ടിമുട്ടി ഒച്ചയുണ്ടാക്കി, അല്ലെങ്കിൽ കൈമുട്ടി. അപ്പൊ ആ കിളികൾക്കൊക്കെ എന്ത് സംഭവിക്കും? എല്ലാ കിളികളും പറന്നു പോകും. അതുപോലെ നമ്മള് കീർത്തനത്തിന്റെ സമയത്തൊക്കെ കൈകൾ മുട്ടിയിട്ട് പാട്ട് പാടുമ്പോൾ, കീർത്തനം ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? നമ്മളെ അകത്തുള്ള എല്ലാ കിളികളെ പോലുള്ള അനർത്ഥങ്ങള്, കാമ, അർത്ഥ, ലോപ, മോഹ, മതമാത്സര്യ ഇതൊക്കെ പോകുന്ന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൈ മുട്ടിയിട്ട് അല്ലെങ്കിൽ മുട്ടിയിട്ട് വേണം കീർത്തനം പാടാൻ എന്ന് പറയും. അത് ശരിക്കും വളരെ നമുക്കും ഒരു എനർജി ഉണ്ടാവും അത് ചെയ്യുമ്പം. എസ്പെഷ്യലി നിങ്ങളെ വീട്ടിൽ അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ അമ്പലത്തിൽ പോയാലെങ്കിലും അങ്ങനെ കൈമുട്ടിയിട്ട് നിങ്ങൾ കീർത്തനങ്ങൾ ചെയ്യണം എന്ന് പറയും. അപ്പം നാരദ മുനി വീണ എടുത്തിട്ട് എല്ലാ സ്ഥലത്തും സഞ്ചരിച്ച് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാൻ തുടങ്ങി. പ്രഗായത സ്വവീര്യാനി തീർത്ഥപാദാപ്രിയശ്രവഃ അഹൂത ഇവ മേ ശീഘ്രം ദർശനം യതി ചേതസി. ആരുടെ മഹാത്മ്യങ്ങളും കർമ്മങ്ങളുമാണോ
കർണാമൃതമായിട്ടുള്ളത് ആ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ദിവ്യ ഭഗവത് ലീലകളെ ഞാൻ ആലപിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ തൽക്ഷണം എന്റെ ഹൃദയ സിംഹാസനത്തിൽ ഞാൻ അധികാരത്തിന്മേൽ ആവശ്യപ്പെട്ടതുപോലെ പ്രത്യക്ഷമായി. അതായത് ഭഗവാൻ തിരിച്ച് ഈ ജന്മത്തിൽ നാരദ് മുനിക്ക് ദർശനം നൽകി എന്നാ പറയുന്നത്. എപ്പോഴാണോ നാരദ് മുനി ഭഗവാന്റെ സേവ ചെയ്യാൻ തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാൻ, മഹത്വങ്ങളും പ്രവർത്തനങ്ങളും കേൾക്കാൻ നമ്മളെ പരമപുരുഷനായ ശ്രീകൃഷ്ണൻ അല്ലെ പുണ്യകർമ്മങ്ങൾ ജപിക്കാൻ തുടങ്ങിയപ്പോൾ, ഭഗവാന്റെ കർമ്മങ്ങൾ ജപിക്കാൻ തുടങ്ങിയപ്പോൾ വെളിപ്പെട്ടതുപോലെ ഹൃദയത്തിന്റെ ഇരിപ്പിടത്തിൽ പെട്ടെന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. തിരിച്ചു ഭഗവാൻ വന്നു എന്നാ പറയുന്നത്. തൽക്ഷണം ശുശ്രൂഷുബി തൽക്ഷണം അല്ലെ, ഭഗവാൻ ആ സമയത്ത് സദാസേവ്യ ശ്രീമദ് ഭാഗവതീ കഥ യസ്യ ശ്രവണ മാത്രേണ ഹരി ചിത്തം സമാശ്രയേ. ഭഗവാൻ നമ്മുടെ ചിത്തത്തിൽ വന്നിരിക്കുന്ന പറയുന്നത്. അതായത് എപ്പോഴും ഭാഗവതം വായിക്കുന്ന സമയത്ത്, കേൾക്കുന്ന സമയത്ത്. ഇത് ആരോട് പറഞ്ഞതാണ് അറിയോ? അല്ല, ആര് പറഞ്ഞതാ ഇത്? സദാസേവ്യ ശ്രീമദ് ഭാഗവതീ കഥ യസ്യ ശ്രവണ മാത്രേണ ഹരി ചിത്തം സമാശ്രയ. അറിയോ? ട്രാൻസ്ലേറ്റ് ആവുന്നില്ലേ? ഇത് നാരദ് മുനി പറഞ്ഞതാ. നാരദ് മുനിയോട് ആരോ ചോദിച്ചു, എത്ര പ്രാവശ്യം ഭാഗവതം വായിക്കണം? സദാസേവ്യ ശ്രീമദ് ഭാഗവതീ കഥ യസ്യ ശ്രവണ മാത്രേന ഹരി ചിത്തം സമാശ്രയ. ഭാഗവത കഥ എപ്പോഴും കേൾക്കണം, ആസ്വദിക്കണം. അത് കേട്ടുകൊണ്ട് തന്നെ ശ്രീഹരി ഹൃദയത്തിൽ വസിക്കും. അല്ലെങ്കിൽ ആ സമയത്ത് യസ്യ ശ്രവണ മാത്രേണ, നമ്മള് സദാസേവ്യ എപ്പോഴും കേൾക്കുക ശ്രീമദ് ഭാഗവതീ കഥ, ഭാഗവത് കഥ എപ്പോഴും വായിക്കുക, എപ്പോഴും കേൾക്കുക. യസ്യ ശ്രവണ മാത്രേണ, നമ്മള് ശ്രവണ മാത്രേണ നമ്മൾ കേൾക്കുന്ന സമയത്ത് എന്താ? ഹരി ചിത്തം സമാശ്രയ, ഹരി ഭഗവാൻ വന്നിട്ട് നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്ന പറയുന്നത്. അപ്പൊ എപ്പോഴാണ് ഭാഗവതം വായിക്കേണ്ടത്? കൂടുതൽ എത്ര വായിക്കാൻ പറ്റുക അത്രയും നല്ലത് അല്ലെ. ഒരു പ്രഭു ഉണ്ടായിരുന്നു. ആ പ്രഭു, നിങ്ങൾക്ക് മുംബൈയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് അറിയാം, അവിടെ ലോക്കൽ ട്രെയിനും കാര്യങ്ങളും, ട്രെയിനിലാണ് എല്ലാവരും ജോലി സ്ഥലത്തൊക്കെ പോവുക അല്ലെ. അപ്പൊ 1 മണിക്കൂറൊക്കെ സമയം എടുക്കും തിരിച്ചു പോവാനും വരാനും ഒക്കെ. അപ്പൊ ചിലപ്പോൾ ജപിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പം, ഞാൻ ഒരുപാട് മാതാജി വരെ കണ്ടിട്ടുണ്ട്, പ്രഭുമാരും യാത്ര ചെയ്യുമ്പോ ഒക്കെ ജപമാല എടുത്ത് ജപിക്കും, നല്ല കാര്യം തന്നെ. പക്ഷെ ആ ജപിക്കുമ്പോൾ നമ്മൾ കേൾക്കില്ല, ജപിക്കുന്നത് നമ്മൾ കേൾക്കണം എന്ന്. അപ്പൊ ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇയർഫോൺസിൽ പ്രഭുപാദരുടെ ജപം വെക്കുക, എന്നിട്ട് നിങ്ങൾ ജപിക്കുക. അത് ആ കാതിലൂടെ പ്രഭുപാദരുടെ ജപം കേൾക്കുകയും ചെയ്യുക. അന്നേരം കൂടുതൽ എഫക്ട് ഉണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാര് എന്ത് ചെയ്യും? ആ പ്രഭു ഭാഗവതം ഇരുന്ന് വായിക്കും എല്ലാ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ. ഇപ്പോഴാണ് ഭാഗവതം വലിയ വലിയ ബുക്കുകളായി അല്ലെ. പണ്ടൊക്കെ ചെറിയ ചെറിയ ബുക്സ് ആയിരുന്നു ഭാഗവതം, പണ്ട് കുറെ കാലം മുമ്പ്. അപ്പൊ അത് നന്നായിട്ട് വേഗം നമുക്ക് എടുത്ത് സഞ്ചരിക്കാനൊക്കെ പറ്റും, ട്രാവൽ ചെയ്യുമ്പോൾ ഈസിയാണ്. അപ്പൊ അങ്ങനെ പറ്റാത്തൊക്കെ വേദാബേസ് ഉണ്ട് ഇപ്പം അല്ലെ. പക്ഷെ എപ്പോഴും വായിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ആ പ്രഭു ഒരു വർഷത്തിൽ എത്രയോ പലതവണ ഭാഗവതം വായിക്കാൻ പറ്റി. ഒരു മാതാജി ഉണ്ടായിരുന്നു. ആ മാതാജിക്ക് കുട്ടി ജനിച്ച സമയത്ത് വേറെ ഒരു സേവയും അത് ചെയ്യാൻ പറ്റിയില്ല. കാരണം കുട്ടിയെ നോക്കണം, എപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെ ആയിരിക്കും. അപ്പൊ പകലൊക്കെ കുട്ടി കിടന്നുറങ്ങും, രാത്രിയാണ് കുട്ടി, നിങ്ങൾക്ക് അറിയാം അല്ലെ, കുട്ടികൾ ആക്റ്റീവ് ആവുക. അപ്പൊ ആ സമയത്ത് മാതാജിയും രാത്രി മുഴുവൻ ഇരുന്ന് ഭാഗവതം വായിക്കും. ഇങ്ങനെ എത്രയോ എന്താ പറയാ, ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ 12 സ്കന്ധം ഇടയ്ക്കിടയ്ക്കേ വായിച്ച് തീർക്കാൻ പറ്റി മാതാജിക്ക്. ഒരുപാട് വർഷം വായിച്ചത്രേ. അപ്പം അതൊക്കെ എന്തുകൊണ്ടാ? ഭാഗവത രുചി ഉള്ളത് കൊണ്ടാണ് അല്ലെ. അത് നമ്മള് ആ വായിക്കുമ്പോ എന്താ സംഭവിക്കുക? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വരും എന്ന് പറയുന്നത്. അപ്പം നാരദ് മുനി ഭഗവാനെ കുറിച്ച് ജപിക്കാനും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഇരിപ്പിടത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു അല്ലെ. തിരിച്ച് ഭഗവാന്റെ ദർശനം തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ വളരെ സന്തോഷം, അദ്ദേഹത്തിന് വളരെ സന്തോഷം. കാരണം ഭഗവാന്റെ നാമരൂപ ഗുണ കർമ്മങ്ങള്, അതിലൂടെ ശ്രവണം, സ്മരണം, കീർത്തനം എന്നീ ശുദ്ധഭക്തിയുടെ സേവനത്തിൽ ഒരു ശുദ്ധഭക്തൻ സ്വയം നിയുക്തനാകുന്ന ഉടൻ ആത്മീയ ദൂരദർശിനി മുഖേന ഹൃദയദർപ്പണത്തിൽ സ്വയം പ്രതിബിംബിച്ച് ശുദ്ധഭക്തന്റെ അതീന്ദ്രിയ നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനായി തീരുന്നു. ആകയാൽ അതീന്ദ്രിയ പ്രേമയുത ഭക്തി സേവനത്താൽ ഭഗവാനുമായി ബന്ധപ്പെടുന്ന ഒരു ശുദ്ധഭക്തന് ഭഗവത് സാമീപ്യം അനുനിമിഷം അനുഭവവേദ്യമാകാൻ കഴിയുന്നു. നമ്മൾ റേഡിയോയിൽ ട്യൂൺ ചെയ്യും അല്ലെ, ഫ്രീക്വൻസി. എന്നാലേ നമുക്ക് റേഡിയോ വേവ്സ് ഒക്കെ, ഇപ്പൊ നമുക്ക് കാറിലൊക്കെ ചിലപ്പോൾ പോകുമ്പോൾ റേഡിയോ വെക്കുന്ന, റേഡിയോ കേൾക്കുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? അതിനൊരു ആന്റിന ഉണ്ടാവും അല്ലെ, അത് നേർത്തി വെക്കും. അപ്പൊ എന്താവും? നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഫ്രീക്വൻസി അത് ക്യാച്ച് ചെയ്യും. അതുപോലെ പറയുന്നു,
ഭഗവാനെ നാമം ജപിക്കും, ഭഗവാന്റെ കൃതകൾ പറയുമ്പോൾ കേൾക്കുമ്പോ ഒക്കെ നമുക്ക് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും എന്നാ പറയുന്നത് അല്ലെ. നമുക്ക് ഭഗവാനുമായിട്ട് മുഖാമുഖം അല്ലെങ്കിൽ എന്താ പറയാ ഭഗവാനെ റിയലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ ഒരു ശുദ്ധ ഭക്തന് പറ്റും എന്നാ പറയുന്നത്. പക്ഷെ നമുക്ക് ചിലപ്പോ പറ്റില്ല, കാരണം നമ്മൾ ആ യോഗ്യത നമുക്കില്ല. പക്ഷെ ഓരോ വ്യക്തിയും ഓരോ കാര്യത്തിൽ സ്വാഭാവികമായി ഓക്കെ എങ്ങനെയാണ് നമ്മൾ ആനന്ദിക്കാൻ പറ്റുന്നത് ഭഗവാന്റെ സേവ ചെയ്യുമ്പം എന്താ സംഭവിക്കുക, ഭഗവാൻ സ്വയമേവ സ്ഫുരത്യത, ഭഗവാൻ വരും. നമ്മൾ എങ്ങനെയാണ് ആ ശുദ്ധ ഭക്തൻ ഭഗവത് മഹാത്മ്യങ്ങളുടെ ഗുണവർണ്ണങ്ങളിൽ ആകർഷിതനായി അതിൽ അത്ഭുതപ്പെടേണ്ടതായി യാതൊന്നുമില്ല. ഭഗവാൻ പരിപൂർണനും നിരപേക്ഷനുമാകിയാൽ അദ്ദേഹത്തിന്റെ ഗുണവർണ്ണന ചിത്രീകരണങ്ങളിൽ ഇരു വസ്തുക്കളും അഭിന്നമാകിയാൽ അദ്ദേഹത്തിന് സ്വയം ആവിർഭവിക്കാൻ സാധ്യമാകുന്നു. അപ്പം ഭഗവാനെ കാണാൻ നാരദമുനിക്ക് പറ്റി പെട്ടെന്ന് തന്നെ. കാരണം നാരദമുനി ശുദ്ധ ഭക്തനാണ്. ശുദ്ധ ഭക്തന്മാരെ നാമം ജപിക്കുമ്പോഴും ചൊല്ലുമ്പോഴൊക്കെ അതിൽ വേറെ ഒരു ഉദ്ദേശമില്ല, അവർക്ക് ഭഗവാന്റെ സംതൃപ്തിയാണ് വേണ്ടത് അല്ലെ. അതുകൊണ്ടാണ് പ്രഭുപാദർ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം എന്ന് പറയുന്നത്. അപ്പൊ മലയാളത്തിൽ പ്രഭുപാദർ ലെക്ചേഴ്സ് ഇല്ല, പക്ഷെ ഹിന്ദിയിലും ഇംഗ്ലീഷിലുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ പ്രഭുപാദരുടെ ലെക്ചർ നിങ്ങൾ തീർച്ചയായും കേൾക്കണം. കുറച്ചെങ്കിലും ഒന്നും മനസ്സിലായില്ലെങ്കിലും കേൾക്കണം എന്നാ പറയുന്നത്. എന്തുകൊണ്ടാ? ഇടിമിന്നൽ അല്ലെ, ഇടി പൊട്ടുമ്പോ ചെറിയ കുട്ടിക്ക് ചിലപ്പോൾ അത് മഴ പെയ്യുന്നത് അതിന്റെ ശാസ്ത്രീയകരമായ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇടി പൊട്ടുന്നത് കേട്ടാൽ തന്നെ ആ കുട്ടി എന്താ പറയാ, അയ്യോ അമ്മ മഴ പെയ്യാൻ പോകുന്നു എന്ന് പറയും. ആ ചെറിയ കുട്ടിക്ക് വരെ മനസ്സിലാവും. അതുപോലെ ഈ വൈഷ്ണവ ഗീതങ്ങള്, വൈഷ്ണവ ഗാനങ്ങള് അല്ലെങ്കിൽ പ്രഭുപാദരുടെ ആചാര്യന്മാരുടെ ലെക്ചറുകളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും കേൾക്കണം എന്ന് പറയും. അതിനും എഫക്റ്റ് ഉണ്ടാവും. എങ്ങനെയാണ് ഒരു തീ പൊള്ളും എന്നുള്ളത് കുട്ടിക്ക് അറിയില്ല. കുട്ടി പോയിട്ട് ആ തീ തൊടും, ഫയർ. ഒരു വലിയ ആള്, അറിഞ്ഞ ആള് അത് തൊട്ടാലും കൈ പൊള്ളും. അപ്പം രണ്ടു പേര് തൊട്ടാലും, ആ അജ്ഞതയിൽ തൊട്ടാലും അറിവോടെ തൊട്ടാലും തീയുള്ള കൈ എന്തായാലും പൊള്ളും. അതുപോലെ ഭഗവാന്റെ നാമവും ഇത്രയും പവർഫുൾ ആണ്. എങ്ങനെയാണ് ഒരു ഡോക്ടർ പാരസെറ്റമോൾ കഴിച്ചാലും ഒരു വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ഒരാള് പാരസെറ്റമോൾ കഴിച്ചാലും പനി മാറും. കാരണം പാരസെറ്റമോൾ അതിന്റെ എഫക്റ്റ് ഉണ്ടാകും. അത് എത്ര അറിവുള്ള ആളായാലും അറിവില്ലാത്ത ആള്. അപ്പം ഭക്തിയുത സേവനത്തിന്റെ മഹാത്മ്യം അല്ലെ നാമത്തിന്റെ മഹാത്മ്യം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നാമം അതിന്റെ എഫക്റ്റ് ഉണ്ടാവും എന്നാ പറയുന്നത്. പക്ഷെ അറിഞ്ഞാ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും. കാരണം അറിഞ്ഞ ഒരു വ്യക്തിക്ക് ചിലപ്പോ ഈ പ്ലേസിബോ തെറാപ്പി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അറിയോ? പ്ലാസിബോ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അതായത് ചില പേർക്ക് ഒരു 90% ആൾക്കാർക്കും, വയസ്സായ ആൾക്കാർക്ക് മരുന്നിന് പകരം സാധാ വേറെ എന്തെങ്കിലും കൊടുക്കും അല്ലെ. കാരണം നമ്മൾ കണ്ടിട്ടുള്ളത് 90% ആൾക്കാർക്കും ശരിക്കും രോഗമൊന്നും ഉണ്ടാവില്ല. അവര് പല കാര്യങ്ങളും പറയും, അയ്യോ അത് ഇങ്ങനെയാ അങ്ങനെ. ശരിക്കും അത് മനസ്സിന്റെ എന്തെങ്കിലും ഒരു അവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ ഭൗതികമായിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അവര് വിചാരിക്കും അവർക്ക് അസുഖം ഉണ്ടെന്ന്. ചില പേർക്ക് ഗുളിക കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്ക് ഗുളിക എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം. എന്റെ മോൻ അങ്ങനെയാ. അവനെ കോൾഡ് പിടിച്ചു കഴിഞ്ഞാൽ കോൾഡിന്റെ സിറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാലും പറയും എനിക്ക് സിറപ്പ് വേണം. അപ്പൊ നമ്മൾ വൈറ്റമിൻ സിറപ്പ് ഒക്കെ കൊടുക്കും. അപ്പൊ അതുപോലെ വൈറ്റമിൻ ഗുളികകള് ഡോക്ടർ എഴുതി കൊടുക്കും. പക്ഷെ അവരോട് പറയും അത് വൈറ്റമിൻ ഗുളികയല്ല, വേറെ ഇതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുക. പറയും ഇത് നിങ്ങളെ അസുഖത്തിന്റെ ഗുളികയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണായി, ഇപ്പൊ ഗ്ലൂക്കോസിന് പകരം സാധാ എന്തെങ്കിലും നോർമൽ സലൈൻ, സാധാ വെള്ളം അത് കയറ്റി. അപ്പം പക്ഷെ മനസ്സിൽ എന്താ വിചാരിക്കുന്നോ, ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട് അപ്പൊ ശരിയായി, മനസ്സുകൊണ്ട് വിചാരിക്കും. എങ്ങനെയാണോ ഒരു വ്യക്തി അല്ലെ, ഒരു വ്യക്തി എന്താ പറഞ്ഞ മാനസിക രോഗമായിട്ട് ഡോക്ടറോട് പോയിട്ട് പറഞ്ഞു എന്റെ വയറ്റിൽ തവളയുണ്ട്, അപ്പം അല്ലെങ്കിൽ കുതിരയുണ്ട് അങ്ങനെ എന്തോ. എന്നിട്ട് പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് പറഞ്ഞു ആ കുതിരയെ പുറത്തെടുത്ത. പല മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, ഫങ്ഷണൽ എന്ന് പറയും. ഇത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, ശരിക്കും ഒരു പ്രോബ്ലം ഇല്ല. അപ്പൊ ആ ഡോക്ടർമാർ എന്താ കൊടുക്കുക? ശരിയായ മരുന്ന് കൊടുക്കില്ല. അതിന് പ്ലാസിബോ തെറാപ്പി എന്ന് പറയും. അതായത് മരുന്നിന് പകരം വേറെ എന്തെങ്കിലും വൈറ്റമിൻ ഗുളികകളോ അങ്ങനെ എന്തെങ്കിലും സിറപ്പ്, ടോണിക് ഒക്കെ കൊടുക്കും, വെറുതെ ശരീരം പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കും. പക്ഷെ അത് കുടിച്ചാലും അത് പറയും അസുഖമൊക്കെ മാറി. കാരണം എന്താ, ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളാണ് അത് എന്ന് പറയും. ഓക്കെ. അപ്പൊ ഇപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവകള് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ ഗുണങ്ങൾ വർണ്ണിക്കുന്നതിൽ ആകർഷിക്കപ്പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് കൂടുതൽ എന്താ പറയാ
എന്തൂസിയാസം കിട്ടും, ഉത്സാഹം കിട്ടും. ഉത്സാഹ നിശ്ചയ ധൈര്യാത, അതാണ് ഭക്തിയുത സേവനത്തിൽ വേണ്ടത്. അപ്പൊ നാരദ മുനിയുടെ ജീവിതത്തിൽ നമുക്ക് എന്താ പറയുന്നത്? ശ്രീല നാരദ മുനി ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുന്നു, അല്ലാതെ സ്വാർത്ഥക്ഷേമം കാക്ഷിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. ശ്രീ നാരദ മുനി അതീന്ദ്ര ജപത്താൽ ഭഗവത് സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ച് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. വേറൊരു ഭൗതിക ഉദ്ദേശവും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് ഭഗവാൻ വേഗം സംതൃപ്തനായി. ഇനി ഒരു 4 ശ്ലോകം കൂടി ഉണ്ട്, അതും കൂടെ വേഗം തീർക്കാം. ഏതദ്ധി ആതുരച്ചിത്താനാം മാത്ര സ്പർശേ ചയാമുഹു ഭവ സിന്ധു പ്ലവോ ദൃഷ്ടോ ഹരിചാര്യാനുവർണ്ണനം. ഇന്ദ്രിയങ്ങൾ ആനന്ദദായകമായ വിഷയങ്ങളിൽ സമ്പർക്കത്തിലാകാൻ അഭിലഷിക്കുന്നത് കാരണം സദാ മനോവ്യതങ്ങളാലും ഉത്കണ്ഠങ്ങളാലും സാന്ദ്രമായവർക്ക് പരമദിവത പുരുഷന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര ജപമാകുന്ന വഞ്ചിയാൽ അജ്ഞതയാകുന്ന സാഗരത്തെ തരണം ചെയ്യാൻ സാധ്യമാകുന്നു. അത് ഞാൻ സ്വയം ഉച്ചറിഞ്ഞതാണ്. അപ്പം നമ്മളൊക്കെ ഭൗതിക സമുദ്രത്തിൽ പെട്ടിട്ടിരിക്കുന്നതാണ്, അല്ലെ? ജന്മ മൃത്യു ജരാവ്യാധിയാവുന്ന സമുദ്രത്തില്. അപ്പൊ അതിൽ നിന്നും മറികടക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഹരിയുടെ കീർത്തനങ്ങൾ, അല്ലെങ്കിൽ ആ തോണിയിൽ ഒരു തോണി നമുക്ക് കിട്ടി, അനുയോജ്യമായ തോണി ഭഗവാന്റെ. അപ്പൊ ആ തോണി എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തുന്നത്? ആ തോണി എന്തിനാണ് തോണി എന്ന് പറയുന്നത്? ഈ സമുദ്രത്തില് സമുദ്രം എന്താ? ജന്മ മൃത്യു ജരാവ്യാധി. അതിൽ ആ തോണി എന്താ? ബോഡി. ശരീരം. നമ്മുടെ ശരീരമാണ് ആ തോണി എന്ന് പറയുന്നത്. ചിലപ്പോ അത് ആണിന്റെ ശരീരം, പെണ്ണിന്റെ ശരീരം, പക്ഷെ തോണിയാണ്. അതിൽ ആ തോണിയുടെ ആ കപ്പിത്താൻ ആരാ? ഗുരു. അപ്പൊ ആ ഒരു ഗുരുവിനെ നമുക്ക് കിട്ടി. അപ്പൊ ജന്മമൃത്യു ജരാവ്യാധിയാവുന്ന സാഗരത്തിലാണ് നമ്മൾ ഉള്ളത്. അതിൽ ആ മറികടക്കാനുള്ള തോണിയാണ് ഈ ശരീരം. ആ ശരീരത്തിലെ കപ്പിത്താനാണ് നമ്മുടെ ഗുരു, അതായത് പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ. നമുക്ക് അങ്ങനെയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ വേണ്ടത്? ആ സമുദ്രം തരണം ചെയ്യാണ് വേണ്ടത്. ആ ഒരു സമുദ്രം മറികടക്കാൻ, അജ്ഞാന സമുദ്രം മറികടക്കാൻ കഴിയണം. അത് ജപത്തിലൂടെ. എങ്ങനെയാണ്? നിരന്തരമായ ആ ജപത്തിലൂടെയാണ് നമുക്കത്, ഭക്തിയുത സേവനത്തിലൂടെയാണ് മറികടക്കാൻ നമുക്ക് പറ്റുക, അല്ലെ? അപാര സംസാര സമുദ്ര സേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. തമാതിദേവം കരുണാനിദാനം തമാലവർണം സുഹൃതാവദൂരം അപാര സംസാര സമുദ്ര സേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. തമാതിദേവം അതല്ല. ഓക്കെ. സോ തമാതിദേവം കരുണാനിധാനം തമാലവർണം. ഇപ്പൊ ഭഗവാന്റെ ആ വർണ്ണം ഏതൊക്കെയാ? തമാലവർണ്ണമാണ്, തമാൽ മരത്തിന്റെ വർണ്ണം. അപാര സംസാര സമുദ്ര സേതും, അപാരമായ ആ സംസാര സമുദ്രം മറികടക്കാൻ എങ്ങനെയാ സംഭവിക്കുക? ഭജാമഹേ ഭാഗവത സ്വരൂപം. ഭാഗവതത്തിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ ജപത്തിലൂടെയാണ് ഈ ജന്മ മൃത്യു ജരാവ്യാധിയാകുന്ന നമുക്ക് ആ സമുദ്രം മറികടക്കാൻ നമുക്ക് പറ്റുക, അല്ലെ? അപ്പൊ അതുകൊണ്ട് ജന്മ മൃത്യു ജരാവ്യാധി. യഥാർത്ഥ ആനന്ദം ആഗ്രഹിക്കുന്ന പക്ഷം ഒരാൾ ശ്രദ്ധാ വിഷയത്തെ മാത്രം പരിവർത്തിക്കേണ്ടതാണ്. മൃത്യു വരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ രാഷ്ട്രീയത്തെ കുറിച്ച് ചർച്ച ചെയ്യുക, സിനിമാ നടന്മാരുടെ ചേഷ്ടകളെ ആസ്വദിക്കുക എന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പകരം ഗോപിമാരെയും ലക്ഷ്മിമാരെയും പോലുള്ള ഭഗവാന്റെ ശാശ്വത പങ്കാളിയുമായി ഭഗവാൻ നടത്തുന്ന ലീലകളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുകയാണ് വേണ്ടത്. അപ്പൊ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ഭൂമിയിൽ അവതരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? എല്ലാ ഭൗതിക ഇന്ദ്രിയങ്ങളൊക്കെ വിട്ടിട്ട് ഭഗവാന്റെ ലീലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത്, അല്ലെ? അപ്പം സർവബദ്ധാത്മകളുടെയും ക്ഷേമത്തിനായി അവരുടെ ശ്രദ്ധ സർവാതിശയവും ആത്മജ്ഞാനപരവുമായി അതീന്ദ്രിയവുമായതിനാൽ കേന്ദ്രീകരിക്കാനാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാൻ ഓരോ ലീലകളും ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങള് അവിടേക്ക് ആകർഷിക്കപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ സർവ്വ ദുരിതങ്ങളുടെയും എല്ലാ അജ്ഞതയും ഒക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ശ്രീ നാരദ മുനിയെ പോലുള്ള പ്രാമാണികന്റെ അനുഭവത്തിൽ നിന്നും അരുളി ചെയ്യപ്പെട്ടതാണിത്. ഭഗവാന് അത്യധികം പ്രിയപ്പെട്ട ശ്രേഷ്ഠ നാരദ മുനിയുടെ കാലടികളെ പിന്തുടരാൻ നാം ആരംഭിച്ചാൽ അനന്തരം നമുക്കും ഇതേ അനുഭവം പ്രാപ്തമാക്കാൻ സാധ്യമാകും.
പറയുന്നു. അപ്പം നാരദ മുനിയുടെ കാലടികൾ പിന്തുടരുന്ന പറഞ്ഞാൽ നാരദ മുനി ഭഗവാന്റെ ലീലകൾ എപ്പോഴും കീർത്തനങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നാരദ മുനി ഒരുപാട് പേർക്ക് ഗുരുവായി അല്ലെ. ധ്രുവ മഹാരാജന്, പ്രഹ്ലാദ് മഹാരാജാവിന്, മൃഗാരിക്ക്, രത്നാകരൻ, വാൽമീകിയായ രത്നാകരന്, അങ്ങനെ എത്ര പേർക്കാണ് നാരദ മുനി മാർഗനിർദ്ദേശം നൽകിയത്. അതോടൊപ്പമാണ് നാരദ മുനിയുടെ പാലടികളെ പിന്തുടരണം എന്ന് പറയുന്നത്. യമാദിപിർയോഗപഥൈ കാമലോപാഹതോ മുകുന്ദ സേവയായത്വത് തഥാത്മാധ ന സംശയതി. അപ്പം യോഗനിദ്രത്താൽ ഇന്ദ്രിയ നിയന്ത്രണം പരിശീലിക്കുന്ന ഒരാൾക്ക് കാമലോപങ്ങളുടെ സംഭ്രമണത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുമെന്നത് സത്യമാണ്. പക്ഷേ ആത്മാവിന് സംതൃപ്തി നൽകാൻ ഇത് പര്യാപ്തമല്ല. ഈ സംതൃപ്തി പരമദിവ്യ പുരുഷന്റെ ഭക്തിയുത സേവനത്തിൽ നിന്നും പ്രാപ്തമാകുന്നു. അപ്പം നാരദ മുനിക്ക് കിട്ടിയ ആ ഒരു സന്തോഷം എവിടുന്നാണ്? ഭക്തിയുത സേവനത്തിൽ നിന്നാണ് ആ സന്തോഷം. ഏ ആത്മാ സുപ്രസീദതി അല്ലെ. ആ ഒരു സന്തോഷം ഭക്തിയുത സേവനം അല്ലാതെ യോഗതന്ത്രങ്ങളിലൂടെയോ ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളിലൂടെയോ വിജയം കൈവരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. അപ്പം അതീന്ദ്രിയ ഭക്തിയുത സേവനത്തെ ആശ്രയിക്കുകയാണ് നമ്മൾ വേണ്ടത്. ശ്രീമദ് ഭാഗവത രചയിതായ ശ്രീല വ്യാസദേവൻ ഈ ഗ്രന്ഥത്തിൽ എല്ലാവിധ വ്യത്യസ്ത അതീന്ദ്രിയ സാക്ഷാത്കാരങ്ങളെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭാഗവതാണ് നമുക്ക് ഒരേ ഒരു രക്ഷ, വേറൊന്നുമല്ല. മതേക ബന്ധു മത്സംഗീൻ മദ്ഗുരു മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. കൃഷ്ണലീലാസ്തവത്തിൽ സനാതന ഗോസ്വാമി പറയുന്നുണ്ട്, മതേക ബന്ധു, നമ്മൾ ഒരേ ഒരു ബന്ധു, നമ്മളെ ഒരേ ഒരു എന്താ പറയാ രക്ഷകൻ എല്ലാം ആരാ? ശ്രീമദ് ഭാഗവതം മാത്രം. ഭാഗവതം വായിക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഒരു 2 ശ്ലോകം കൂടെ നമുക്ക് വേഗം തീർക്കാം. സർവം തദ് ഇതമാഖ്യാതം യത് പൃഷ്ടോ അഹം ത്വയാനഘ ജന്മകർമ്മ രഹസ്യം മേ ഭവതാശ്ചാത്മതോഷണം. അല്ലയോ വ്യാസദേവ, അങ്ങ് സർവ്വവിധ പാപങ്ങളിൽ നിന്ന് മോചിതരാണ്. എന്റെ ജനനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിനായുള്ള എന്റെ കർമ്മങ്ങളെ സംബന്ധിച്ചും അങ്ങ് ആരാഞ്ഞതൊക്കെ അപ്രകാരം ഞാൻ വിശദീകരിച്ചു. അങ്ങയുടെ സ്വസംതൃപ്തിക്കും ഇവ പ്രേരകങ്ങളായി തീരും. അപ്പം ഒക്കെ നാരദ മുനി വ്യാസദേവന് പറഞ്ഞു കൊടുക്കാണ് അല്ലെ. കാരണം വ്യാസദേവന് എന്താ ഒരു ഇതിൽ നിൽക്കുകയാണ്, ഭാഗവതം എഴുതണോ വേണ്ട എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു സന്തോഷം കിട്ടാതെ. അപ്പൊ നാരദ മുനി സ്വന്തം ജീവിതത്തിൽ നിന്നും പറഞ്ഞു കൊടുക്കാണ് അല്ലെ. ചിലപ്പോ നമ്മൾ അങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ സ്വന്തം അനുഭവങ്ങൾ നമ്മൾ പറയുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അത്, കാരണം നമ്മൾ അനുഭവിച്ചതാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അത് കൂടുതൽ അവർക്ക് അട്രാക്ഷൻ കിട്ടും. അല്ലെങ്കിൽ നാരദ മുനി സ്വന്തം ജീവിതത്തിലെ കാര്യം പറയുന്നതുകൊണ്ടാ ഭക്തിയുത സേവനം ചെയ്തിട്ടാണ് നാരദ മുനി ആയത്. അതുപോലെ വ്യാസദേവനോടും ഭഗവാനെ കുറിച്ചിട്ട് എഴുതാനാണ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ശ്രീമദ് ഭാഗവതം അല്ലെ ഉപനിഷത്തുകളിലും ഇവയ്ക്ക് കുറിച്ച് പ്രത്യക്ഷമായി അതിൽ യാതൊന്നും തന്നെ വിശദമാക്കിയിട്ടില്ല വേറെ ഉപനിഷത്തുകളിൽ. ആകയാൽ ശ്രീമദ് ഭാഗവതം സാഹിത്യ സംബന്ധമായ സർവ്വ വേദവൃക്ഷങ്ങളുടെയും പരിപക്വമായ ഫലമാണ്. നിഗമ കൽപ്പത്തറൂർ ഗളിതം ഫലമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, എല്ലാം ഭാഗവതത്തില് ഉണ്ട്. അല്ലെങ്കിൽ സർവം തദ് ഇതമാഖ്യാതം, എല്ലാം ജന്മകർമ്മം, ഭഗവാന്റെ ജന്മകർമ്മച്ചമേ ദിവ്യം, അത് പറയാൻ ഭാഗവതത്തിന് മാത്രമേ പറ്റൂ. അതുകൊണ്ട് നാരദ മുനി കൂടുതൽ പറയാണ് വ്യാസദേവനോട് ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയണം എന്നുള്ളത്. ലാസ്റ്റ് 2 ശ്ലോകത്തിലും സുത ഗോസ്വാമി എന്താ പറയുന്നുണ്ട്? സുത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ ഭാഷ വിസുതം അമന്ത്ര്യാവിനം വിനം ഗണയാൻ യയോ യത്രിച്ഛകോ മുനി. ശ്രീ സുത ഗോസ്വാമി അരുളി ചെയ്ത അപ്രകാരം വ്യാസദേവനെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ സ്വ ഇച്ഛയാൽ പര്യടനം നടത്താനായി വീണ വീട്ടിക്കൊണ്ട് ശ്രീനാരദൻ വിടവാങ്ങി. അപ്പൊ നാരദ മുനി അവിടുന്ന് പോവാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ ഉപദേശിച്ചു, സ്വന്തം അനുഭവങ്ങൾ പറഞ്ഞു, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യാസദേവനെ പറഞ്ഞു കൊടുത്തു. വ്യാസദേവ ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാൻ ഭക്തനിലൂടെ ഭക്തന്റെ മഹാത്മ്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അവസാനത്തെ ശ്ലോകത്തില് 38ാമത്തെ ശ്ലോകം ഇതില് പറയുന്നത്, അഹോ ദേവർഷി ധന്യോ യം യകീർത്തിം സർണഘാതവാന ഗായൻ മധ്യാൻ ഇതം തന്ത്ര്യാരമ്യതി ആതുരം ഗച്ഛകത്. പരമദേവത പുരുഷന്റെ കർമ്മങ്ങളെ മഹാത്മ്യപ്പെടുത്തുകയാൽ സർവ പ്രശസ്തിയും വിജയവും ശ്രീ നാരദ മുനിക്ക് ഉണ്ടാകട്ടെ. അപ്രകാരം പ്രവർത്തിക്കയാൽ അദ്ദേഹം സ്വയം ആനന്ദം അനുഭവിക്കുകയും വിശ്വപ്രപഞ്ചത്തിലെ സർവ ദുഃഖിത ആത്മാക്കളെയും ഉജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം മഹാത്മ്യങ്ങൾ അല്ലെ, പരമദേവന്റെ കർമ്മങ്ങളെ മഹാത്മ്യപ്പെടുത്തുകയാണ് നാരദ മുനി ചെയ്യുന്നത്. ഭക്തന്മാരും ആരെ പറ്റിയിട്ടാണ് പ്രകീർത്തിക്കുക? ഭഗവാനെ കുറിച്ച് അല്ലെ. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ മഹത്വപ്പെടുത്താണ് നാരദ മുനി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എന്താ ചെയ്യാ? ഭക്തന്മാരെ കുറിച്ച് പറയും. ഭക്ത്യാ പൂജാപി അധികം
അപ്പം പറയുന്നു ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കറിന്റെ കൂടെ പറയുമ്പോൾ 5 നാവ് ഉണ്ടാവും. അതായത് 5 ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാൻ തോന്നും. അനന്തശേഷ 1000 നാവ് ഉണ്ടായ അനന്തന് പോലും ഭഗവാന്റെ കീർത്തനങ്ങൾ പറഞ്ഞിട്ട് തീരുന്നില്ല, അത്രയും ഉണ്ട്. അപ്പൊ അതുപോലെ ഭഗവാൻ ഭക്തന്മാരെ മഹത്വപ്പെടും, ഭക്തന്മാര് ഭഗവാന്റെ മഹത്വങ്ങൾ പറയും. അതുകൊണ്ട് നമുക്ക് ആ ആനന്ദം, സ്വയം ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ അതീന്ദ്ര പ്രവർത്തനങ്ങളെ മഹത്വപ്പെടുത്താണ് നമ്മൾ ചെയ്തത്. അങ്ങനെ ചെയ്താൽ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാകും. നാമസങ്കീർത്തനം മീൻസ് സർവ പാപ പ്രണാശനം. നാമസങ്കീർത്തനം ചെയ്യുമ്പോൾ എല്ലാ പാപങ്ങളും നമുക്ക് ഇല്ലാതാകും. അപ്പൊ അത് നാരദ് മുനിയുടെ സ്വന്തം ജീവിതത്തിലൂടെ അത് കാണിച്ചു തരാണ് ചെയ്യുന്നത്. ശ്രീ നാരദ് മുനി ക്ലേശഭരിതരായ നിവാസികളെ പ്രബുദ്ധരാക്കാനായി എല്ലായിടത്തും സഞ്ചരിച്ചു. അദ്ദേഹത്തിന്റെ ദൗത്യം അവരെ ഭഗവത് ധാമിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നതാണ്. ആ മഹാഋഷിയുടെ കാലടികളെ പിന്തുടർന്ന എല്ലാ ആത്മാർത്ഥ ഭഗവത് ഭക്തരുടെയും ദൗത്യവും അത് തന്നെയാണ്. നാരദവ്യാസ സംഭാഷണം എന്ന ശ്രീമദ് ഭാഗവത പ്രഥമ സ്കന്ധത്തിന്റെ 6ാം അധ്യായത്തിലെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പം ഭക്തന്മാരുടെ ദൗത്യവും അത് തന്നെ അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരുടെ ദൗത്യം, നാരദ് മുനിയുടെ കാലിൽ പിന്തുടർന്ന ഭഗവാന്റെ ഭക്തന്മാരുടെ ദൗത്യവും അത് തന്നെയാണെന്ന് പറയും. ചില പേര് പറയും പ്രഭുപാദൻ നാരദ് മുനിയെ പോലെയാണെന്ന്, അല്ലെങ്കിൽ നാരദ് മുനിയുടെ അവതാരമാണെന്ന്. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? ശരിക്കും അങ്ങനെയല്ല. പ്രഭുപാദർ ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റുന്നില്ലേ. ദക്ഷനാണ് പിന്നെ നാരദ് മുനിയെ ശപിച്ചത്, ഒരു സ്ഥലത്ത് നിൽക്കാതാവട്ടെ, കാരണം ദക്ഷന്റെ മക്കളെയൊക്കെ ബ്രഹ്മചാരികളാക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നാരദ് മുനിക്ക് അതൊരു എന്താ പറയാ ശാപവും ഒരു ഉപകാരമായിട്ട് എടുത്തു. കാരണം അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുന്നതുകൊണ്ട് എല്ലായിടത്തും കൃഷ്ണബോധം പ്രചരിച്ചു. അതുപോലെ പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ യങ് ആയിരുന്നു. 18, 19. നമ്മുടെ ഗുരുമഹാരാജ് സോളിനെ ജയപതാക സ്വാമി ഗുരുമഹാരാജും പ്രഭുപാദറിലെ കൂടെ ചേരുമ്പോ 18, 19 വയസ്സൊക്കെ ആയിരുന്നു. 20, 21, 22 വയസ്സിലൊക്കെ സന്യാസൊക്കെ എടുത്തു, അങ്ങനെ ദീക്ഷയൊക്കെ കൊടുത്തു. അങ്ങനെ പ്രഭുപാദരുടെ എല്ലാ ശിഷ്യന്മാരും ആ സമയത്ത് 20കളിൽ അല്ലെങ്കിൽ 25 വയസ്സുള്ള ഒരാള് പ്രഭുപാദരുടെ കൂടെ ചേർന്നു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു നിങ്ങളാണ് ഏറ്റവും വയസ്സ് കൂടിയ ആള്. കാരണം ആ സമയത്ത് യങ് ആയിട്ടുള്ള ആൾക്കാർ, ഹിപ്പീസ് ഒക്കെ യങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അതെന്താ പ്രഭുപാദ നിങ്ങളെ കൂടെ എല്ലാം യങ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ചേരുന്നത്, വയസ്സായ ആൾക്കാരൊന്നും ഇല്ലല്ലോ. അപ്പൊ പ്രഭുപാദർ എന്താ പറഞ്ഞത് അറിയോ? കോളേജില് നമ്മൾ ഏത് വയസ്സിലാ ചേരുക? ചെറിയ പ്രായത്തിലല്ലേ കോളേജിൽ പഠിക്കുക അല്ലെ, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടല്ലേ കോളേജിൽ പഠിക്കുക. അതുപോലെ കൃഷ്ണാവബോധ പ്രസ്ഥാനം ഒരു കോളേജാണ്, ഒരു യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രമാണ്. അത് പഠിക്കാൻ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുകൊണ്ടാണ് നാം ചേർത്തത്. പക്ഷെ പിന്നീട് പ്രഭുപാദർ തന്നെ അത് തിരുത്തിയിട്ട് പറഞ്ഞു ഏത് വയസ്സിലും ചേരാൻ പറ്റും. കാരണം എന്തുകൊണ്ടാ? ആത്മാവിന് വയസ്സില്ലല്ലോ, ശരീരത്തിന് മാത്രമേ പ്രായമാവുന്നുള്ളൂ. ആത്മാവ് പിന്നെയും അടുത്ത ജന്മത്തിലേക്ക് അടുത്ത ശരീരം തേടി പോകും. പക്ഷെ അതുകൊണ്ട് പ്രഭുപാദർ എല്ലാവർക്കും അത് തുറന്നു കൊടുത്തു. അപ്പൊ ഇവിടെ എന്താ പറയാ ഭഗവാന്റെ കാലടികളെ പിന്തുടരുകയാണ് ഭഗവാന്റെ ഭക്തന്മാരും ചെയ്തത്. ഭക്തന്മാരുടെ ദൗത്യവും അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നാരദ് മുനിയെ പോലെ പ്രഭുപാദർ ആ യങ് ആയിട്ടുള്ള ആൾക്കാരെ, അതും ആ യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വലിയ വലിയ പണക്കാരികളായിരുന്നു, വലിയ സമ്പത്തൊക്കെ ഉള്ള ആൾക്കാർ, ഒറ്റ മകനായിരുന്നു. പക്ഷെ അവരെയൊക്കെ ബ്രഹ്മചാരികളാവുന്ന സമയത്ത് അവരുടെ അച്ഛനമ്മയും വന്നിട്ട് പ്രഭുപാദരെ ശപിച്ചെന്ന് പറയും. നിങ്ങളും ഒരു സ്ഥലത്ത് നിൽക്കാനാകാത്ത നാരദ് മുനിയെ പോലെ. അതുകൊണ്ട് പ്രഭുപാദർ പറയും എല്ലാ അമ്പലങ്ങളിലും പ്രഭുപാദർ റൂം എന്ന് പറഞ്ഞിട്ട് ഒരു റൂം ഉണ്ട്, അവിടെ പ്രഭുപാദർക്ക് താമസിക്കാം. പക്ഷെ എല്ലായിടത്തും പ്രഭുപാദർക്ക് നിൽക്കാൻ പറ്റില്ല. 1 ദിവസം 2 ദിവസം നിൽക്കും, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ കാരണം പ്രഭുപാദർക്ക് സമയമില്ല. ആകെ 10 വർഷമാണ് പ്രഭുപാദർ ശരിക്കും ഒരു പ്രീച്ചിങ് നടന്നത്, 67 മുതൽ 77 വരെ. അപ്പൊ ആ 10 വർഷം കൊണ്ട് ലോകമെമ്പാടും യാത്ര ചെയ്യണം, എല്ലായിടത്തും അമ്പലങ്ങൾ സ്ഥാപിക്കണം, പ്രഭുപാദർക്ക് പുസ്തകങ്ങൾ എഴുതണം. അതുകൊണ്ട് ഒരു സ്ഥലത്ത് പ്രഭുപാദർ ഒരിക്കലും നിന്നിട്ടില്ല, എല്ലായിടത്തും. പിന്നെ എല്ലാ ഭക്തന്മാർക്കും അസോസിയേഷൻ കിട്ടണം, അവിടെയൊക്കെ പ്രഭുപാദർ നേരിട്ട് പോയി ദീക്ഷ കൊടുക്കണം. അതുകൊണ്ട് പ്രഭുപാദരും സഞ്ചരിക്കുക. പ്രഭുപാദർ ഞാനും നാരദ് മുനിയെ പോലെ ശാപം കിട്ടിയാണ് എല്ലായിടത്തും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് ആ ഒരു ശാപം അങ്ങനെ ശാപമല്ല, ഒരിക്കലും ആരെയും ശപിക്കാൻ ആർക്കും പറ്റില്ല. ഈ കലിയുഗത്തിൽ എസ്പെഷ്യലി പറയും ആർക്കും പറ്റില്ല. പക്ഷെ പ്രഭുപാദർ അങ്ങനെ ഒരു തമാശ പോലെ പറയായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് കീർത്തനൊക്കെ നടക്കുന്ന സമയത്ത് പ്രഭുപാദർ ചിരിക്കുകയുണ്ടായിരുന്നു. ആലോചിച്ചു പ്രഭുപാദർ എന്തിനാ ചിരിക്കുന്നത്? ഞാൻ നാരദ് മുനിയെ കണ്ടു, നാരദ് മുനി വന്നിട്ടുണ്ട്, വീണയൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ കീർത്തനം കേൾക്കാൻ വേണ്ടി നാരദ് മുനി വന്നിട്ടുണ്ട് പറയും. അപ്പം പ്രഭുപാദർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം പ്രഭുപാദർ
ഭഗവാനെ തന്നെ നേരിട്ട് കണ്ടിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് അല്ലെ. അതുകൊണ്ട് നാരദ് മുനി അപ്പം അത്രയും ശുദ്ധ ഭക്തനാണ് നാരദ് മുനി. ആ നാരദ് മുനിയുടെ കാലടികളെ പിന്തുടർന്ന ആളാണ് ശില പ്രഭുപാദർ. ആ പ്രഭുപാദറെ നമുക്ക് നമ്മുടെ ബോട്ടിന്റെ കപ്പിത്താനായിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ വേണ്ടേ? ജന്മമൃത്യു ജരാവ്യാധിയാവുന്ന സാഗരം തരണം ചെയ്യണം. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. അടുത്ത ആഴ്ച നമുക്ക് 6-ാം അധ്യായത്തിന്റെ പരീക്ഷ വെക്കാം. വേറെ ആരെങ്കിലും 5-ാം അധ്യായം എഴുതാത്ത ആരെങ്കിലും ഉണ്ടോ? അല്ലെ ശ്ലോകം ചൊല്ലാൻ ബാക്കിയുണ്ടോ ആരെങ്കിലും? ഹരേ ഹരേ കൃഷ്ണ. ആ പ്രഭു, ഞാൻ രണ്ടാമത് അയച്ചത് കിട്ടിയിരുന്നോ മെയിലില്? അതിന് എന്റെ മാർക്സ് ഇടാനുണ്ട് അല്ലെ. റീസെന്റ് ചെയ്തത് ഞാൻ അതിൽ ആഡ് ചെയ്യാം, മാർക്ക് ആഡ് ചെയ്യാം. പിന്നെ 1-ഉം 2-ഉം അധ്യായം അല്ലേ പ്രഭു എഴുതിയത്? അതെ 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 അതിന്റെ മാർക്സും കൂടെ ഉണ്ട്. അതെ. രാമചന്ദ്ര പ്രഭു അല്ല, അവർക്കില്ലല്ലോ അല്ലെ. വേറെ ആരാ എഴുതാത്തെ? രതിരൂപ മാതാജിയൊക്കെ എഴുതിയതല്ലേ? അതെ അതെ. ഇപ്പൊ എഴുതാത്തവരുണ്ടെങ്കിൽ അടുത്ത അധ്യായം, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, എന്നിട്ട് പരീക്ഷ എഴുതാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ്. നോക്കട്ടെ, പരീക്ഷ ബുധനാഴ്ചയാണോ അല്ലെങ്കിൽ വേറൊരു ദിവസം വെക്കാൻ പറ്റുമെങ്കിൽ നോക്കിയിട്ട് പറയാം, ഞാൻ അറിയിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. മാതാജി. ഇപ്പോ ബ്രഹ്മാവൻ യോഗ്യതയുള്ള ആളില്ലാത്തപ്പോ ഭഗവാൻ ആകും എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ സൂര്യനാരായണൻ ഇപ്രാവശ്യം, അതായത് ഇപ്പൊ ഉള്ള സൂര്യനാരായണൻ ഭഗവാനാണെന്ന് പറയാനല്ലോ. അതുപോലെ ബ്രഹ്മാവ് അങ്ങനെ ആയിട്ടുണ്ടോ ഭഗവാൻ? അത് കറക്റ്റ് ആയിട്ട് എനിക്കറിയില്ല മത്തച്ചി ആയിട്ടുണ്ടോന്ന്. പക്ഷെ ഭഗവാനാണ് ആ സ്ഥാനം ഏറ്റെടുക്കാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആയത് എപ്പോഴാണെന്ന് അറിയില്ല. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ, പ്രണാമം. വേറെ ആർക്കെങ്കിലും അറിയോ ഹരേ കൃഷ്ണ? ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാന പാവനേവ വൈഷ്ണവീപനം അനുപടി വൈഷ്ണവാന്തിക്ക് ജയ ശില പ്രഭുപാദ്, ജയ ഗ്രന്ഥ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും.